या अय्युहा अन्नास उबुदू रब्बकुम अल्लज़ी खलक़कुम वल्लज़ीन मिन क़ब्लिकुम लअल्लकुम तत्तक़ून। ECGC, Educational and Career Guidance Center, ISH Building, Kohinoor, run by Kerala Nadwatul Mujahideen, phone 0494-2405-287. A venture established by K&M Educational Wing. Aims and Objectives: conducts awareness programs on higher education and job opportunities among youth. Introduces quality educational institutions. Provides career guidance to students. Prepares students for All India Civil Service examinations. Provides career counseling to needy aspirants. Imparts information on job-oriented courses and institutions. Conducts effective seminars and workshops to parents and students to appear in national and international competitive examinations. Conducts career workshops and classes for SSLC Plus 2 students. Implements programs in campuses which would enhance moral awareness. Renders help to people who wish to start new courses and institutions. Installing placement cells for needy job seekers. Conducts remedial teaching for dropouts in schools and colleges. Organizes effective parenting programs. Conducts seminars, workshops, group discussion and awareness programs to achieve the goal of national integration and religious fraternity. Imparts information to students, parents and common people regarding all services matters. Organizes orientation and refresher courses for teachers. Well-equipped office with internet and telephone. Well-trained and talented resource persons. Services of master trainers to train resource persons. Well-equipped office with internet and telephone. A library with career guides and journals. Office bearers: chairman, coordinator, director. The advisory board includes prominent educationalists from all over Kerala. A library with career guides and journals. Shandanam Counseling Center. An integral part of Educational and Career Guidance Center, Kerala. A joint venture of ECGC and MSM, Kerala. Mission: services for families and individuals to attain better psychological and personal growth. Services offered: confidence building, handling teenage problems, child counseling, family counseling, upgrading scholastic performance, eradicating irrational performance, stress management, eliminating learning disabilities, reducing depression and anxiety, counseling to drug addicts, crisis management. 27/9/2003 നമ്മുടെ കോഹിനൂർ ISH ൽ വെച്ച് അന്നത്തെ മുൻ വിദ്യാഭ്യാസ മന്ത്രി ബഷീർ സാഹിബ് ECGC എന്നുള്ള സംഘടന ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ പ്രവർത്തനം പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വളരെ ലളിതമായ രൂപത്തിലാണ് അതിൻ്റെ പ്രവർത്തനം നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിച്ചതും തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതിൻ്റെ പ്രവർത്തനം ആ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘടന, ഈ സ്ഥാപനം തുടങ്ങാനുള്ള ഉദ്ദേശം നമുക്കെല്ലാവർക്കും പറയാതെ തന്നെ അറിയാം. ഇതിൻ്റെ ബ്രോഷറെല്ലാം നിങ്ങളൊക്കെ വായിച്ചിരിക്കും.
ആഗോളീകരണത്തിൻ്റെയും മാത്സര്യത്തിൻ്റെയും ഒരു കാലഘട്ടമാണ്. ഇന്ന് ജോലി നേടുക അല്ലെങ്കിൽ നല്ലൊരു കോഴ്സിന് സെലക്ഷൻ കിട്ടുക എന്നുള്ളത് മത്സരത്തിലൂടെ മാത്രമേ സാധിക്കൂ. മുമ്പത്തെ പോലെ ചെറിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്നതല്ല. ആഗോളീകരണത്തിൻ്റെ ഭാഗമായി മത്സര്യം അതിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണിന്ന്, ഗ്ലോബലൈസേഷനും കോമ്പറ്റീഷനും. കോമ്പറ്റീഷൻ കൂടെ മാത്രമേ ഇന്ന് വിജയം കരസ്ഥമാക്കാൻ കഴിയൂ എന്ന രൂപത്തിൽ. പൊതുവെ നമ്മുടെ സമൂഹവും കുടുംബവും ലോകം തന്നെ അസന്തുഷ്ടമായ അസംതൃപ്തമായ സംഘർഷപൂരിതമായ മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം. എല്ലാ രംഗത്തും നമ്മൾ കരുതുക. നമ്മൾ സത്യത്തിൽ ഇപ്പോഴും ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള പിരിമുറുക്കങ്ങൾ നേരിട്ട ആളുകളെ അതിൽ നിന്നെങ്ങനെ മോചിപ്പിക്കാം എന്നാണ് എൻ്റെ ആലോചന. ഗൈഡൻസ്, നമ്മൾക്ക് ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പ്രവാചകന്മാരയക്കുന്നത്. ആ ഗൈഡൻസ് അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. പക്ഷെ നമ്മൾ ഒരു തലമുറ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഗൈഡൻസ് ഒന്നും കിട്ടാതെ ആയിരുന്നു പഠിച്ചപ്പോൾ. ഞങ്ങളുടെ തലമുറ എന്നല്ല പറഞ്ഞാൽ ഞങ്ങളെ മുമ്പ് പഠിച്ച ആൾക്കാർ എന്തായി, അവരെ പോലെ ആകണം, അല്ലെങ്കിൽ നമ്മൾ നല്ലതായി ക്ലാസ്സിലിരുന്ന ഒരു അധ്യാപകനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ അയൽവക്തുള്ള ഒരു ഡോക്ടറെ പോലെ ആയിരിക്കണം എന്നെല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് ആ ആവേശത്തിൽ സ്വന്തം കൈവിട ഉപയോഗിച്ച്, അതായത് സ്വന്തം സ്രോതസ്സുകൾ ഉപയോഗിച്ച് അങ്ങനെ പഠിച്ചു വന്ന ആൾക്കാരാണ്. ഇന്ന് വ്യാപകമായിട്ട് എല്ലാ നിലയിലും യൂണിവേഴ്സിറ്റി തലത്തിൽ പോലും, ഞാൻ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഈ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ ഘട്ടങ്ങളിൽ ഒന്ന് തന്നെ ഇങ്ങനെ ഒരു കരിയർ ഗൈഡൻസ് സെമിനാറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രെയിനിങ് കോഴ്സുകളൊന്നും നടന്നിട്ടില്ല. അവസാനം ഇത്തരം കോഴ്സുകൾ കിട്ടിയത് നമ്മുടെ റിഫ്രഷർ കോഴ്സിന്, അല്ലെങ്കിൽ അധ്യാപകർക്കുള്ള റിഫ്രഷർ കോഴ്സിന് പോകുന്ന സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇത് വ്യാപകമായി സമൂഹത്തിൽ എത്തിക്കാൻ പറ്റിയാൽ നമ്മുടെ പിന്നോക്കം നിൽക്കുന്നതെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് ശരിയായ ഒരു ദിശാബോധം നൽകാൻ ഉപകരിക്കും. 3 വർഷം പിന്നിട്ട ECGC പ്രവർത്തനങ്ങൾ വളരെ വ്യാപകമായി എന്ന് പറഞ്ഞുവിടെങ്കിൽ അതിൻ്റെ നല്ല ഫലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് വളരെ പ്രഗത്ഭരായ 20+ ഉള്ള റിസോഴ്സ് പേഴ്സിനെ പല മേഖലകളായിട്ട് കണ്ടെത്തുവാനും അത് പല സ്ഥാപനങ്ങളിൽ പോയിട്ട് വളരെ സത്യമായ രീതിയിൽ ക്ലാസ് എടുത്ത് അത് ഉപകരിക്കുന്ന രൂപത്തിൽ. നമുക്കറിയാം നമ്മുടെ വിദ്യാർത്ഥികൾ പലപ്പോഴും ലക്ഷ്യബോധമില്ലാത്ത രൂപത്തിൽ, ഞാൻ ആത്മീയമായ ലക്ഷ്യബോധമല്ല ഉദ്ദേശിക്കുന്നത്, ഒരു വിദ്യാഭ്യാസ രംഗത്ത് മുഴുവൻ സമയം ചെലവഴിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്തിനു പഠിക്കുന്നു എന്ത് പഠിക്കുന്നു എന്നുള്ളത് അറിയാത്തൊരവസ്ഥ. വിദ്യാർത്ഥികൾ അവരുടെ വരുന്ന സാഹചര്യങ്ങൾ അവരുടെ സ്വഭാവത്തെ നിയന്ത്രിക്കും എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളിൽ കാണുന്ന സ്വഭാവ വ്യതിയാനങ്ങൾ മനസ്സിലാക്കാനും അത് സമയാസമയങ്ങളിൽ തിരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കാനും പലപ്പോഴും അധ്യാപകർക്ക് കഴിയാറില്ല. സിലബസിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ക്ലാസ് എടുക്കാനും സിലബസ് തീർക്കാനും പരീക്ഷയ്ക്ക് ഒരുക്കാനുമുള്ള വ്യഗ്രതയിൽ വിദ്യാർത്ഥികളെ മൊത്തമായോ ഒറ്റക്കൊറ്റക്കായോ അവരുടെ മാനസിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനോ പരിഹരിക്കാനോ ശ്രമിക്കാറില്ല. ഈ രംഗത്താണ് ECGC കാര്യമായി പ്രവർത്തനം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ഇഹലോകത്തുള്ള ജീവിതത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു കാഴ്ചപ്പാടും അത് പകർന്നു നൽകാൻ ECGC സാധിക്കണം. വിദ്യാഭ്യാസ രംഗത്ത് വഴി കാണിക്കുവാൻ ഒട്ടേറെ സംഘടനകളുണ്ട്. പക്ഷേ ECGC വ്യത്യസ്തമാക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് പോലെ യഥാർത്ഥ ജീവിതം വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇഹലോക ജീവിതം അവിടേക്കുള്ള വിഭവങ്ങൾ സമ്പാദിക്കുവാനുള്ള ഒരു സന്ദർഭമാണ്. ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അതിനനുസൃതമായി നമ്മുടെ വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെയും വിദ്യാഭ്യാസത്തെയും അതിൻ്റെ തുടക്കം മുതൽ തന്നെ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ആ ഒരു ദിശാബോധം പകർന്നു നൽകലാണ് ECGC പ്രധാനപ്പെട്ട കടമ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ വളരെ ചുരുങ്ങിയ ഈ 2-3 വർഷക്കാലം കൊണ്ട് ഇതുപോലുള്ള മേഖലകളിൽ പ്രവർത്തിച്ചവർ ചെയ്തതിനേക്കാൾ ഒരു പടി മുന്നിലെത്തിച്ചേരാൻ ഇതിൻ്റെ പ്രവർത്തകർക്ക് സംഘാടകർക്ക് സാധിച്ചു എന്നത് ഇതിൻ്റെ പിന്നിലുള്ള ആത്മാർത്ഥതയും അതേപോലെ തന്നെ ഈ സർവീസ് മനസ്ഥിതിയുമാണ്. ഇതിൽ ആർപ്പിമാരാകട്ടെ സംഘാടകരാകട്ടെ
വ്യക്തിപരമായ താല്പര്യങ്ങളോ മറ്റെന്തെങ്കിലും ഭൗതിക മോഹങ്ങളോ അല്ല ഇത് സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ളത്. ഒരുപക്ഷെ പലപ്പോഴും വളരെ വിഷമവും പ്രയാസവും സഹിച്ചുകൊണ്ടാണ് മറ്റ് പല മേഖലകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇതുപോലുള്ള കോഴ്സുകൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ സംഘാടകർ പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി ഗുണപരമായ മാറ്റങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി കൂടുതൽ കൂടുതൽ മുന്നോട്ട് നീങ്ങാനുള്ള പ്രചോദനം. നമുക്ക് പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിർവഹിച്ച, അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ച ആ മാതൃക അനുസരിച്ചുകൊണ്ട് ഒരു സത്യവിശ്വാസി എന്നുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ നമ്മുടെ സഹോദരന്മാരുടെ സഹോദരിമാരുടെ പ്രശ്നങ്ങൾ കണ്ടറിയാനും പരിഹരിക്കാനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും ഏറ്റവും നല്ല കൗൺസിലേഴ്സ് ആവാനും സാധിക്കും എന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ECGC എന്ന സംഘടന ആ ഒരു ലൈനിൽ കൂടിയായിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുക. അതിന് എല്ലാവരും സഹകരിക്കും എന്ന് നാം പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. കരിയർ ഗൈഡൻസാണ് വിഷയം. നമ്മുടെ സമുദായത്തിൽ വളരെ അടുത്ത കാലത്ത് മാത്രം ബോധം വന്ന ഒരു മേഖലയാണ് ഇത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ കാലത്ത് നമുക്ക് വളരെയധികം കോഴ്സുകളും വളരെയധികം പ്രൊഫഷൻസും ഉണ്ട്. എന്തിനും കോഴ്സുകളാണ്. അത് ഇപ്പം ഡെൻ്റൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻ്റലിലെ ഏറ്റവും പുതിയ കോഴ്സുകൾ പറഞ്ഞത് ഡെൻ്റൽ സെറാമിക്സ് എന്ന് പറഞ്ഞ കോഴ്സ് പോലും ഉണ്ടെന്ന് കേൾക്കുന്നു. ഒരു ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർ ചെറിയ കുട്ടികളുടെ കാലിന് മാത്രമായിട്ടുള്ള സ്പെഷ്യലൈസേഷനുള്ള ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, സർ ഇത്രയും സ്പെഷ്യലൈസേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് അടുത്ത സ്പെഷ്യലൈസേഷൻ ഇടതുകാലിനും വലതുകാലിനും വേറെ വേറെയാണെന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് തരത്തിലുള്ള കോഴ്സുകളുണ്ട്, ഒരുപാട് തരത്തിലുള്ള ജോലികളും. പക്ഷേ എല്ലാവർക്കും അറിയേണ്ടത് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള കോഴ്സ് ഏതാണെന്നാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ, ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷനിൽ അങ്ങനെ ഒരു കോഴ്സ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരു കോഴ്സില്ല. ഏത് കോഴ്സും നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നല്ല കോഴ്സാണ്, ഏത് കോഴ്സും മോശമായ വളരെ മോശമാണ്. ഇപ്പോൾ നമ്മളുടെ സമുദായത്തിൻ്റെ മുമ്പിലുള്ള പ്രധാന പ്രശ്നം, ഒരുപാട് മേഖലകളിൽ നമുക്ക് ആവശ്യമായ പ്രാതിനിധ്യം ഇല്ല എന്നുള്ളതാണ്. ഉദാഹരണമായി നമുക്കറിയാം, ഗവൺമെൻറ് ജോലികളിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയൊരു ശതമാനം മാത്രമാണ്. അതിൻ്റെ എക്കണോമിക്സും അതിൻ്റെ സാമ്പത്തിക വശങ്ങളും മറ്റൊക്കെ അതിൻ്റെ വിദഗ്ധന്മാർ പറയേണ്ടതാണെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് ആലോചിക്കുന്ന നന്നായിരിക്കും. നമ്മുടെ സമുദായത്തിൽ നിന്ന് മറ്റൊക്കെ പോകുന്ന വലിയൊരു ഭാഗം ടാക്സും മറ്റൊക്കെ നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. ഇതിപ്പം പൊതുവേ പിന്നോക്ക സമുദായങ്ങൾക്ക് എല്ലാം ഉള്ളതാണെങ്കിലും നമ്മുടെ സമുദായത്തിൽ അതിരൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണിതെന്ന്. നമ്മുടെ സമുദായത്തിന് ഇടക്കാലത്ത് അൽഹംദുലില്ലാ വളരെയധികം പണവും മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഗൾഫ് മറ്റുണ്ട്. പക്ഷേ അതുതന്നെ നമുക്ക് കോഴ്സുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അക്കാഡമിക് രംഗത്ത് നമ്മൾ പിന്നോട്ട് പോകാൻ ഒരു കാരണമായി തീർന്നു എന്നുള്ളത് ഒരു ദുഃഖസത്യം മാത്രമാണ്. നമ്മുടെ കുട്ടികൾ ആരും തന്നെ IASനോ IPSനോ അങ്ങനെ എത്തുന്നില്ല. സിവിൽ സർവീസ് രംഗത്ത് നമുക്ക് ഏകദേശം വട്ടപൂജ്യത്തിനടുത്താണ് നമ്മുടെ ശതമാനം. അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ നിന്നിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സർവീസ് രംഗത്ത് തന്നെയാണ്. സർവീസ് രംഗത്ത് തന്നെ പലപ്പോഴും അതിനുള്ള ഒരുപാട് ആൾക്കാർ തിരിച്ചു പറയാം, സർവീസ് രംഗത്തിന് ഗവൺമെൻറ് ജോലി കൊടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയാം. പക്ഷേ നമുക്ക് അവകാശപ്പെട്ടിട്ടുള്ള അതിൻ്റെ പേഴ്സൻ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് തന്നെ വാങ്ങിച്ചേ മതിയുള്ളൂ. ഈ സർവീസ് രംഗത്ത് നമ്മളുടെ ആൾക്കാരില്ലെങ്കിൽ ഉള്ള അതിനുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഒരു ഗവൺമെൻറ് ഓഫീസിൽ നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലുമ്പോൾ അവിടെ പരിചയമുള്ളൊരു ഫേസ് ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത നാട്ടുകാരുണ്ടോ, അതില്ലെങ്കിൽ അടുത്ത ഡിസ്ട്രിക്റ്റുകാരുണ്ടോ, അടുത്തില്ലെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റുകാരുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ നമ്മുടെ സമുദായത്തിലെ ആളുണ്ടെങ്കിൽ നമുക്കത് എന്തായാലും വളരെ അത് സഹായം തന്നെ ആയിരിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പോൾ സർവീസ് രംഗത്ത് നമുക്ക് ആൾക്കാർ വേണം, എന്തായാലും വേണം. പോലീസിലും മിലിറ്ററിയിലും നമുക്ക് സ്വാധീനം വളരെ കുറവാണ്, അല്ലെങ്കിൽ ആൾക്കാരുടെ ശതമാനം വളരെ കുറവാണ് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
ഇത് ഓരോ എല്ലാ മേഖലകളിലും നമ്മളുടെ ആൾക്കാർ കൃത്യമായി ചെല്ലുമ്പോൾ മാത്രമേ സെക്യുലറിസം എന്ന വാക്കിൻ്റെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലെത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ മിലിറ്ററിയിലും മറ്റും നമുക്ക് കിട്ടാനിട്ടല്ല, നമ്മുടെ കുട്ടികൾ അതിന് പോരാഞ്ഞിട്ടുമല്ല, പക്ഷേ ആരും തയ്യാറായി വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ നമ്മളെ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ ടെസ്റ്റ് എഴുതിയിരിക്കണം. 17 വയസ്സായ നല്ല കായികാരോഗ്യമുള്ള എല്ലാ എന്തിനും പറ്റുന്ന നല്ല ബുദ്ധിശക്തിയുള്ള കുട്ടികൾ എഴുതിയിരിക്കണം. നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് കോഴ്സുകൾ ഇവിടെ ഈ നാട്ടിലുണ്ട്. ഈ കോഴ്സുകളൊക്കെ നോക്കുമ്പോൾ രക്ഷിതാക്കൾ ആദ്യമായി ചോദിക്കുന്നത് ഏത് കോഴ്സാണ് ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടാനുള്ള കോഴ്സ് എന്നാണ്. പക്ഷേ ഒരു വളരെ രത്നചുരുക്കമായി പറയുകയാണെങ്കിൽ പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരു കോഴ്സും ഇല്ല എന്ന് തന്നെ പറയണം. ഏത് കോഴ്സും തന്നെ വളരെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, പെട്ടെന്ന് ജോലി കിട്ടും. ഏത് കോഴ്സും മോശമായി ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ മോശമായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ നമുക്കറിയാം ഏറ്റവും പണ്ടൊക്കെ കുറച്ച് മാർക്ക് കുറഞ്ഞ കുട്ടികൾ പോയിരുന്ന കോഴ്സുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളം എന്നാണ് പറയാം. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി ആലോചിച്ച് നോക്കൂ, നന്നായി മലയാള ഭാഷ സംസാരിക്കാനുള്ള ആൾക്കാരെ നമുക്ക് കിട്ടാനില്ല. ഇപ്പോൾ ചാനലുകളിലും മറ്റൊക്കെ നമ്മൾ കേൾക്കുന്ന മലയാളം അല്ല എന്നുള്ള വേറൊരു കാര്യം. ആ മലയാളം സംസാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള സ്കോപ്പ് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി. അതുപോലെ തന്നെ ഭാഷകൾ ഏത് ഭാഷയാലും ആ ഭാഷയ്ക്ക് എന്നും അതിൻ്റെ ഒരു സ്കോപ്പ് ഉണ്ടാവും. പ്യുവർ സയൻസസ്, അതായത് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ ഊർജ്ജം രസതന്ത്രം തുടങ്ങിയ സാധനങ്ങൾ, അതിൻ്റെ സ്കോപ്പ് എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. എല്ലാ കാലത്തും അതിൻ്റെ സ്കോപ്പിൽ കുറവ് വരുത്താൻ പോകുന്നില്ല. ഈ സ്പെഷ്യലൈസ്ഡ് സബ്ജക്ട്സ് എന്ന സാധനങ്ങൾ, അതായത് ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം ബയോടെക്നോളജി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കോഴ്സുകളാണ്. കാരണം ഇതിൻ്റെ സ്കോപ്പ് ചിലപ്പം പെട്ടെന്ന് കൂടും. കുറച്ചു കാലം മുമ്പ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലും കൊത്തിക്കൊണ്ടുപോകുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ കൊത്തി കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം ഒരു ഉയരത്തിലെത്തിക്കഴിഞ്ഞാൽ കൊക്കിൽ നിന്ന് താഴെ വീണ് പോകുന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യു എസിലും മറ്റും ചെന്നിട്ട് ഒരു നല്ല ജോലി ഇരിക്കുന്നതിൻ്റെ നടുക്ക് വെച്ച് പെട്ടെന്നൊരു ദിവസം മഞ്ഞ കാർഡ് കയ്യിൽ തന്ന് തിരിച്ചയക്കുന്ന ഒരു പ്രവണത എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സർക്കാർ സർവീസ് എന്നതിന് പ്രാധാന്യം കൊടുക്കുന്നതിൽ ഒരു കാരണം അതാണ്, നമ്മുടെ ജോലിയുടെ സെക്യൂരിറ്റി. വേറൊരു കാര്യം അതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, ഒരിക്കലും നമ്മുടെ ജോലിയും നമ്മുടെ പ്രൊഫഷനും പണവും തമ്മിൽ നമ്മൾ ഒരിക്കലും ഇക്വലൈസ് ചെയ്തരുത്. നമുക്ക് ജീവിക്കാൻ ഒരു മാന്യമായ ശമ്പളം വേണമെന്നല്ലാതെ വല്ലാതെ പറന്നു പോകുന്ന അല്ലെങ്കിൽ പാറി പറക്കുന്ന ജോലി തന്നെ വേണം എന്നുള്ളത് നമ്മളാരും വാശി പിടിക്കുകയും ചെയ്യരുത്. വേറൊരു കാര്യം, നമ്മുടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു പ്രശ്നമുള്ള എന്താ വെച്ചാൽ, നമുക്ക് ജോലി സെലക്ട് ചെയ്യുമ്പോൾ, നമ്മൾ ജോലി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം പല ജോലികളും നമുക്കറിയാം വളരെ നല്ല ജോലികളാണ്, വളരെ മാന്യമായ ജോലികളാണ്. പക്ഷെ പലപ്പോഴും നമ്മളുടെ റിലീജിയസ് എത്തിക്സിന്, നമ്മുടെ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ജോലികളുണ്ടാവാം. സാധാരണ ഞാൻ പറയാറുള്ളത് ഒരു കാര്യം, ഉദാഹരണമായിട്ട് നമ്മളുടെ ഹോട്ടൽ മാനേജ്മെൻറ്റ് വളരെ നല്ലൊരു കോഴ്സാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് ധാരാളം പ്രൊഫഷൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഹോട്ടൽ മാനേജ്മെൻറ്റിൽ പഠിക്കുന്ന ഒരു വിഷയം കോക്ടെയിൽസ്, മദ്യക്കൂട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എത്തിക്സിന് ഒരിക്കലും, അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മികതയ്ക്ക് ഒരിക്കലും പറ്റാത്ത ഒരു ജോലിയാണല്ലോ മദ്യക്കൂട്ടുകൾ ഉണ്ടാക്കുന്നത്. മദ്യം വിളമ്പലും അപ്പം മാത്രമല്ല മറ്റ് ചില, പ്രത്യേകിച്ച് നമ്മളെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാറുള്ളത് എയർ ഹോസ്റ്റസ് ആവാൻ ഞാനെന്ത് ചെയ്യണം സാർ എന്ന് ചോദിക്കുമ്പോൾ, നീ എയർ ഹോസ്റ്റസ് ആവണ്ട എന്ന് തന്നെയാണ്. പെൺകുട്ടികൾക്ക്, മുസ്ലിം പെൺകുട്ടികൾക്ക് അത്രയധികം പറ്റിയ ഒരു കോഴ്സായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരിടത്തും വ്യത്യാസം ഉണ്ടാവും എന്ന് വെച്ച് അവർ എയർ ഹോസ്റ്റസ് ആവുന്നതിലുള്ള ഒരു മഹാമോശമാണെന്നും ഇതിൻ്റെ അർത്ഥമാക്കുന്നില്ല. നമ്മുടെ മുസ്ലിം ഇവിടുത്തെ മലപ്പുറം ജില്ല അല്ലെങ്കിൽ കോഴിക്കോട് ജില്ല അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ സ്റ്റാൻഡേർഡ് വെച്ച് എയർ ഹോസ്റ്റസ് ആയൊരു പെൺകുട്ടിക്ക് നമ്മുടെ സമുദായത്തിൽ അത്രയധികം ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഒരു റിലീജിയസ് ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഇപ്പോഴത്തെ സ്ഥിതിയിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഗവൺമെൻറ് സർവീസിലുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം നമ്മൾ മഹാമോശമാണെന്നും അല്ലെങ്കിൽ നമ്മുടെ സമുദായം മഹാമോശമാണെന്നും ഒന്നുമല്ല. ഇതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമുക്കതിനെക്കുറിച്ചുള്ള ബോധമുണ്ടായിട്ടില്ല എന്നുള്ള മാത്രമാണ്. എങ്ങനെ ആ ജോലി കിട്ടാൻ എങ്ങനെ പഠിക്കണം എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളുടെ തലമുറയ്ക്ക്, നമ്മളുടെ കുട്ടികൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു അവബോധം കിട്ടുന്നില്ല. അപ്പം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കോഴ്സും പ്രത്യേകിച്ച് സ്കോപ്പ് ഫുൾ എന്ന് പറയാൻ ഇപ്പോഴത്തെ കാലത്തില്ല. ഏത് കോഴ്സും നന്നായി ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതും ഏത് കോഴ്സും മോശമായി ചെയ്തു കഴിഞ്ഞാൽ മോശമാണെന്നറിയാം. ഒരു MBBS കഴിഞ്ഞ ആൾ, പല ഒരാളെ എനിക്കറിയാം വളരെ നന്നായിട്ട്, അദ്ദേഹം തുണിക്കട നടത്തുകയാണ് ബാംഗ്ലൂർ ടൗണിൽ തുണിക്കട നടത്താൻ വേണ്ടി MBBS പാസ് ആവേണ്ട ഒരു ആവശ്യമായിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെയാണ് ഇപ്പം എല്ലാ കോഴ്സുകളുടെയും സ്ഥിതി. ഇതുപോലെയാണ് നമ്മൾ വളരെയധികം നല്ല കോഴ്സുകളും മറ്റും കഴിഞ്ഞിട്ട് ഒന്നിനും കൊള്ളാത്ത കുറച്ച് ആൾക്കാരെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കാര്യമില്ല. ആദ്യമായിട്ട് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ സ്വന്തം അഭിരുചി എന്താണ്, അതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളുടെ സ്വന്തം എന്ന് പറഞ്ഞാൽ പാരൻസ് ആകുമ്പോൾ പാരൻസിന് നമുക്ക് കുട്ടികൾ ഡോക്ടർ ആവാൻ ആഗ്രഹം ഉണ്ടാവും, എഞ്ചിനീയർ ആവാൻ ആഗ്രഹം ഉണ്ടാവും, പൈലറ്റ് വിമാനം പറത്തി ലോകം മുഴുവൻ പറക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതല്ല നമ്മൾ നോക്കേണ്ടത്, ആ കുട്ടി എന്തിൽ ശോഭിക്കും. ആ ശോഭിക്കുന്ന വിഷയത്തിനാകുമ്പോഴത്തെ
ലാംഗ്വേജ് വളരെ നന്നായിട്ട് ഭാഷ കൈകാര്യം ചെയ്തൊരു കുട്ടി പത്രപ്രവർത്തനം എത്തിക്കഴിഞ്ഞാൽ ശോഭിക്കും, ഒരു സംശയമില്ല. അവനെ നിർബന്ധിച്ച് നമ്മൾ ഡോക്ടറാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല മാർക്കൊക്കെ ഉണ്ടാകും സയൻസിൽ, പക്ഷേ അവൻ്റെ താല്പര്യം മുഴുവൻ കിടക്കുന്നത് പത്രപ്രവർത്തനത്തിലായിരിക്കും. നമുക്കറിയാം ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെയുള്ള പല ആൾക്കാരും ഇപ്പോൾ മാത്തമാറ്റിക്സ് എടുത്ത ടീച്ചർ ചിലപ്പോൾ പഠിപ്പിക്കുന്നത് എം ടിയുടെ നോവലുകൾ ഒരു ഗണം എന്നായിരിക്കും, സെറ്റ് തിയറി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗണം എന്ന വാക്കുകൾ പഠിപ്പിക്കുന്നത് എം ടിയുടെ നോവലുകൾ ഒരു ഗണം, തകഴിയുടെ നോവലുകൾ വേറൊരു ഗണം എന്ന് പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അയാളുടെ ഇൻട്രസ്റ്റും സബ്ജക്റ്റും മുഴുവൻ കിടക്കുന്നത്, അയാൾ മുഴുവൻ ജീവിക്കുന്നത് മലയാളത്തിലാണ് അല്ലാതെ മാത്തമാറ്റിക്സിലല്ല. അങ്ങനെയുള്ള ഒരാളെ തല്ലി അല്ലെങ്കിൽ നിർബന്ധിച്ച് മാത്തമാറ്റിക്സ് എടുപ്പിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയും ഉണ്ടാവില്ല, അവനൊരു മിസ്ഫിറ്റായിരിക്കും, എന്നും അവൻ്റെ മനസ്സ് മലയാളം ലാംഗ്വേജിൻ്റെ പിന്നാലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുട്ടികളെ ആരെയും നമ്മൾ നിർബന്ധിച്ച് ഒരു കോഴ്സിന് നമ്മൾ പറഞ്ഞയക്കരുത്. ഈ പഠിക്കാൻ എളുപ്പമുള്ള കോഴ്സുകൾ എന്ന് വിചാരിക്കുന്ന മലയാളം അല്ലെങ്കിൽ ഹിസ്റ്ററി അങ്ങനെയുള്ള കോഴ്സുകളാണെങ്കിൽ നമുക്കറിയാം എല്ലാവരും ചാടി, എല്ലാവരും അതിന് ചാടി വീഴും. എല്ലാവരും എടുക്കുന്ന കോഴ്സുകൾ അത് തന്നെ ആയിരിക്കും, ഒരു സംശയമില്ല. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ആൾക്കാർ തുടർച്ചയായിട്ട് എടുക്കുന്ന കോഴ്സുകൾക്ക് ആളെണ്ണം കൂടും, അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതിനനുസരിച്ചുള്ള അവസരങ്ങൾ നമുക്കുണ്ടാവില്ല, ജോലി ഒഴിവുകൾ ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പഠിച്ചാൽ മാത്രം പോരാ, ജോലി ഒഴിവുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കോഴ്സിന് പോയേ തീരുന്നുള്ളവർ പോകണം, പക്ഷേ എന്തുണ്ടാവണം വെച്ചാൽ ദേ ഹാവ് ടു സ്റ്റാൻഡ് ഇൻ മെരിറ്റ്, അവർ അതിൻ്റെ മുമ്പിൽ തന്നെ വേണം. ആ റാങ്ക് നോക്കുമ്പോൾ മുമ്പിലെ റാങ്കിൽ ഈ കുട്ടികളായിരിക്കണം, അങ്ങനെയുള്ളവർ മാത്രമേ അതിന് പോകാൻ പാടുള്ളൂ. ബാക്കി ഏത് കോഴ്സാണ് സ്കോപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഏറ്റവും ഏത് കുട്ടികളോടും ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായി വായവരെ ഡോക്ടർ എൻജിനീയർ എന്നാണ്. ഒരു ഡോക്ടറെയോ എൻജിനീയറോ തല്ലിപ്പഴിപ്പിച്ച് ഡോക്ടറോ എൻജിനീയറോ ആക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിസ്ഫിറ്റുകളായിരിക്കുള്ളൂ, ഒരിക്കലും അവർ ഒരു പ്രോപ്പർ ഡോക്ടറായിരിക്കില്ല. നമുക്കറിയാവുന്ന പല ഡോക്ടർമാരെയും നമുക്കറിയാം, ചെല്ലുമ്പോൾ ഒരാൾ ഒരു റേഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് അല്ലെങ്കിൽ റേഡിയോ അഴിച്ചു വെച്ച് അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അഴിച്ചു വെച്ചിട്ട് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അയാൾക്ക് മെഡിക്കൽ പ്രൊഫഷനേക്കാളും വളരെ നന്നായി ചേരുന്നത് ഇലക്ട്രോണിക് എഞ്ചിനീയറുടെ പ്രൊഫഷനായിരുന്നു എന്ന്. അപ്പം അങ്ങനെ ഒരു മിസ്ഫിറ്റ് ആവുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തം ഇഷ്ടമനുസരിച്ച് കോഴ്സിൽ, ഒരു കുട്ടി വളരെ നന്നായിട്ട് വരക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, വരക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി വരക്കാൻ പോട്ടെ, അവൻ ഫൈൻ ആർട്സിൽ പോട്ടെ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം, ഫൈൻ ആർട്സിൽ പോകുന്നൊരു കുട്ടിയുടെ മോറാലിറ്റിയും എത്തിക്സും മോശമാവും എന്നൊരു ധാരണ നമുക്കുണ്ട്, ഒരു പരിധിവരെ അത് നമ്മൾ കാണുന്ന ആൾക്കാർ അങ്ങനെയാണ് തന്നെ. പക്ഷേ അല്ലാതാവാം, നല്ലൊരു നന്നായിട്ട് വരക്കുന്നൊരു കുട്ടിക്ക് നല്ല റിലീജിയസ് അടിത്തറ ഉണ്ടെങ്കിൽ, നല്ല മതത്തിൻ്റെ അടിത്തറ ഉണ്ടെങ്കിൽ അവനൊരിക്കലും വഴിതെറ്റിപ്പോവില്ല. അതിനുള്ള അടിത്തറ നമ്മളുണ്ടാക്കണം, നമ്മുടെ പാരൻസിൻ്റെ കടമയായിരുന്നു, കടമയാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മോറൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ശക്തമായ അടിത്തറയുള്ള ഒരു കുട്ടി ഒരിക്കലും അവിടുന്ന് വ്യതിചലിച്ച് പോകാൻ സാധ്യമല്ല. അവൻ നമുക്ക് അറിയാം, നമുക്കിപ്പം നമ്മുടെ മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ ചില ചിത്രങ്ങൾ വരയ്ക്കാൻ പാടില്ല, ന്യൂഡ് പിക്ചേഴ്സ് വരയ്ക്കാൻ പാടില്ല. അവന് മറ്റുള്ള ഇഷ്ടംപോലെ ഫീൽഡുകളിൽ, നമ്മൾ ഇനിയും ഇറങ്ങാത്ത ഇഷ്ടംപോലെ ഫീൽഡുകളുണ്ട്. ഉദാഹരണമായിട്ട് അറബിക് കാലിഗ്രഫി, നന്നായിട്ട് ദീനിയായിട്ടുള്ള ഒരു ബോധമുള്ള ആൾക്ക് തന്നെ വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് നമുക്ക് അറബിക് കാലിഗ്രഫി. എന്തുകൊണ്ട് നമുക്ക് അറബിക് കാലിഗ്രഫി ഇതുകൂടെ മറ്റേ ഗൾഫ് നാടുകളിലും മറ്റൊക്കെ വളരെയധികം സ്കോപ്പുള്ളതും, നമ്മൾ ഇവിടെ തന്നെ ഇനിയും സ്കോപ്പ് ഉണ്ടാകാവുന്നതും. നമ്മളെല്ലാവരും ഇപ്പോൾ വീട് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ചിത്രങ്ങളും ശില്പങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരൊക്കെ ഉണ്ടാവാം. അതിന് പകരം നമ്മുടെ സംസ്കാരത്തിൽ പറഞ്ഞാൽ നമ്മുടെ സാധനങ്ങൾ തന്നെ വാങ്ങിച്ച് വെക്കുക, അതിനുവേണ്ടിയിട്ട് നമ്മളൊരു കലാകാരനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. ഈ കലാകാരനാണെങ്കിൽ ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ള കലാലയങ്ങളിൽ പോയി കല തന്നെ പഠിച്ച്, ഫൈൻ ആർട്സ് തന്നെ പഠിച്ച് അവനാവട്ടെ. ഓരോ കുട്ടികളെയും അവരുടെ ടേസ്റ്റ് അനുസരിച്ച് പറഞ്ഞയക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒന്നാമത്തെ കാര്യം. അപ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ റിലീജിയസ് ബാക്ക്ഗ്രൗണ്ടിനുള്ള അനുസരിച്ചിട്ടുള്ള ഇതാണോ കോഴ്സുകളാണോ എന്നുള്ളത് നമ്മൾ ചെറുതായിട്ടും ശ്രദ്ധിക്കണം. ഇത് സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞു, മിലിറ്ററി പ്രൊഫഷൻ നമ്മളുടെ കുട്ടികൾ, മുസ്ലിം കുട്ടികൾ വളരെ അപൂർവമായി മാത്രം തിരഞ്ഞെടുക്കുന്നതാണ്. മിലിറ്ററി പ്രൊഫഷനിൽ നമുക്ക് കഴിയാവുന്ന അത്ര ആൾക്കാരെ ചേർക്കണം. ഒരു കുട്ടി നാഷണൽ ഡിഫൻസ് അക്കാഡമി എന്ന സ്ഥാപനത്തിൽ ചേരുമ്പോൾ തന്നെ അവൻ ജോലിയിൽ കയറി, പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള കംപ്ലീറ്റ് ചിലവ്, ഭക്ഷണം വസ്ത്രം അടക്കമുള്ള എല്ലാ ചിലവും ഗവൺമെൻറ്റാണ് വഹിക്കുന്നത്. ഒരിക്കലും അവൻ പിന്നെ പാരൻസിന് ഒരു ഭാരമായിട്ടോ മറ്റോ തീരുന്നില്ല. ഇവൻ ഈ കുട്ടി 5 കൊല്ലത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് നല്ലൊരു ഡിഗ്രി എടുത്തിട്ട് ഗവൺമെൻറ്റിനെ തന്നെ, അതായത് മിലിറ്ററി തന്നെ സെർവ് ചെയ്യുന്നു, അതിൽ തന്നെ സേവനം അനുഷ്ഠിക്കുന്നു. ഈ സേവനം അനുഷ്ഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വളരെ നല്ല ആരോഗ്യമുള്ള, നന്നായി ഉയരുള്ള, കുറേയധികം ഭാഷകൾ അറിയുന്ന നല്ല ഏബിളായ ഒരാളായിട്ടാണ് പുറത്തിറങ്ങുന്നത്. 10 കൊല്ലം സർവീസ് അല്ലെങ്കിൽ 5 കൊല്ലം സർവീസ് കഴിഞ്ഞാൽ അവരെ ടേം ഓഫ് കോൺട്രാക്ട് കഴിഞ്ഞാൽ ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നാൽ മതി. നമ്മളുടെ കുട്ടികളെ നമ്മളിതിന് പറഞ്ഞയക്കണം. കാരണം ഇതിൽ അത്ര വലിയ ഹൈ മാർക്കുകൾ മാത്രം പോരാ, നല്ല ആരോഗ്യം വേണം, നല്ല കോമൺ സെൻസ് വേണം. കോമൺ സെൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, എഫിഷ്യൻ, പണ്ട് IQ എന്നാണ് എല്ലാവരും പറയുന്നത്, ഇൻ്റലിജൻ്റ് കോഷ്യൻസി, ഇപ്പം അത് പോയി EQ, എഫിഷ്യൻസി കോഷ്യൻറ്റ് ആയിരിക്കണം കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ കിട്ടുന്നത്. അപ്പം അങ്ങനെ അടുത്ത നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വേറൊരു ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ സർവീസിൻ്റെയാണ്.
സിവിൽ സർവീസിൽ നമ്മുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. സിവിൽ സർവീസിൻ്റെ തലപ്പത്ത് ഒരാൾ കയറിയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സമുദായത്തിൽ ഒരു സെക്ഷനെ മൊത്തം നമുക്ക് കയറ്റിവിടാൻ പറ്റും. കയറ്റിവിടാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റീസ് മറ്റും നമുക്ക് അറിയുന്നത് നമ്മളുടെ ആൾക്കാർ അവിടെ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്കറിയുള്ളൂ. ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഉണ്ടാവും. ഞാൻ ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്. ഫറൂഖ് കോളേജിൽ വന്നതിന് ശേഷം മാത്രമാണ് ഇന്ത്യൻ അഗ്രികൾച്ചറൽ സർവീസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്ന് ഞാൻ അവിടെ നിന്നാണ് അറിയുന്നത്. അതിന് മുമ്പ് IAS ഒക്കെ കിട്ടുന്നത് ഈ അഗ്രികൾച്ചർ സർവീസ് ഞാൻ കേൾക്കുന്നത് അവിടുന്ന് മാത്രമാണ്. സുവോളജി പഠിച്ചവർക്ക് അങ്ങനെ കോഴ്സ് ഉണ്ടായത് ഞാൻ ഡിഗ്രിക്ക് എത്തിയതിന് ശേഷമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് അൽഹംദുലില്ല കുറേ അധികം സോഴ്സസ് ഒക്കെ ഉണ്ട്. നമുക്കറിയാൻ ഏതൊക്കെയാണ് കോഴ്സുകളിലെന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ഇഷ്ടംപോലെ സോഴ്സസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള ഓൾ ഇന്ത്യ സർവീസുകളിൽ നമ്മളുടെ ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ ഓൾ ഇന്ത്യ സർവീസ് ആയിരിക്കണം ഓരോരുത്തരും ചെറുപ്പം മുതലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളെ പറഞ്ഞ് നിർബന്ധമായിട്ട് പഠിപ്പിക്കേണ്ടതും വേണമെങ്കിൽ പഠിപ്പിക്കേണ്ടത്. ഓരോ ദിവസം നമ്മൾ ബാക്കി ഒരുപാട് സാധനങ്ങൾ കുട്ടികളെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ആ കുട്ടി ദിവസം പത്രം വായിക്കട്ടെ. ഈ സിവിൽ സർവീസ് ആവാന്നൊക്കെ പറയുമ്പോൾ 90% കുട്ടികളും ചിരിക്കുക അല്ലെങ്കിൽ കളിയാക്കുന്ന അങ്ങനത്തെ ഒരു മെത്തേഡാ വരുന്നത്. ഞാൻ എൻ്റെ കുട്ടികളോട് പറയാറുള്ളത് അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന ജാമിയ നദിബിയയിലോ ജാമിയ സലഫിയിലോ ഒക്കെ പോയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയാറുള്ളത് നമ്മളുടെ കുട്ടികൾ ഓരോരുത്തരും IAS പഠിക്കണം. IAS പഠിക്കണം. നമുക്ക് സാധാരണ പത്രം വായിക്കുക. ഏതെങ്കിലും ഒന്നോ രണ്ടോ സബ്ജക്റ്റിൽ നല്ല അവഗാഹം ഉണ്ടാവുക. അത് കുട്ടി ഒരു ഹോബി എന്നുള്ള നിലയ്ക്ക് എടുക്കട്ടെ. ഒരു ഇവൻ ഇപ്പോൾ SLC ആണെങ്കിൽ അവനൊരു ചെറിയ പുസ്തകം എടുത്തിട്ട് ഓരോ ദിവസവും ജനറൽ നോളജ് നോട്ട് ചെയ്ത് വെക്കട്ടെ. അങ്ങനെ ജനറോളജ് നോട്ട് ചെയ്ത് ജനറോളജ് എന്ന് പറയുന്നതിൻ്റെ സെലക്ഷൻ അറിയാലോ. സാധാരണ ഇമ്പോർട്ടൻസ് ഉള്ള വളരെ നമുക്ക് ദേശീയ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലായിട്ടുള്ള അതായത് ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ സാധനങ്ങളും മാത്രം അല്ലെങ്കിൽ ലോകപ്രാധാന്യമുള്ള സാധനങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതല്ലാതെ എന്തെങ്കിലും നാട്ടിൽ അടിപിടി ഉണ്ടായോ കച്ചറ ഉണ്ടായൊന്നുമല്ല ജനറൽ നോളജ് എന്ന പരിധിയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ കുട്ടി നമ്മൾ കണ്ണ് തുറന്ന് ചുറ്റുഭാഗത്ത് നടക്കുന്ന എന്താണെന്ന് നോക്കിയിട്ട് അതിൽ ദേശീയ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മാത്രം ഊറ്റിയിട്ട് അതിന് ഈ സംസ്കൃതത്തിൽ പഴയ തർക്കശാസ്ത്രത്തിൽ ഹംസ ക്ഷീരന്യായം എന്ന് പറയും. നമുക്ക് വേണ്ട ഏതാണ് വെള്ളവും പാലും കൂടി കലർത്തി വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ടത് മാത്രം എടുക്കും ഹംസം അരയന്നം അത് മാത്രം എടുക്കും എന്നാണ് അറിയപ്പെടുന്നത് കേൾക്കുന്നത്. ആ ഹംസക്ഷീരനുസരിച്ച് കുട്ടികൾ ആവശ്യമുള്ളത് മാത്രം എടുക്കട്ടെ, ആവശ്യമുള്ള ജനറൽ നോളജ് മാത്രം എടുക്കട്ടെ. ബാക്കി ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളും പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അടിപിടികളും ആൾക്കാരെ പറ്റിയുള്ള പരദൂഷണങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കാം. ഈ ഇങ്ങനെയുള്ള മാത്രം എടുത്തിട്ട് ആ കുട്ടികൾ പ്രിപ്പയർ ചെയ്യട്ടെ. ഇനിയിപ്പോൾ ഇവൻ പ്രിപ്പയർ ചെയ്ത് വളരെ നമുക്കറിയാം ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതി വെറും 15,000 ആൾക്കാർ മാത്രം പ്രൈമറി ക്വാളിഫൈ ചെയ്തിട്ട് വെറും 300 ആൾക്കാർ മാത്രം ഫൈനൽ ക്വാളിഫൈ ചെയ്യുന്ന ഒരു വലിയ പരീക്ഷയാണ് IAS. ഇൻ കേസ് നമുക്ക് ഇങ്ങനത്തെ ഒരു കുട്ടിക്ക് IAS ഇതാരോടും പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു കുട്ടിക്ക് ഒരു IAS കിട്ടിയില്ല എന്ന് നോക്കുക. കിട്ടിയില്ലെങ്കിൽ യാതൊന്നും ബേജറാവില്ല, ഒരു പ്രശ്നമില്ല. ഈ കുട്ടിക്ക് ഇതിന് തൊട്ട് താഴെ ഏതെങ്കിലും പോസ്റ്റ് കിട്ടും. ഈ ഇവന് പഠിച്ച വിവരം അല്ലെങ്കിൽ ഈ പഠിച്ചിട്ടുള്ള നോളജ് ഒരിക്കലും അവന് വേസ്റ്റ് ആവില്ല. എല്ലാ തരത്തിലുള്ള ഒരു കോമ്പറ്റേറ്റീവ് പരീക്ഷ അത് മത്സര പരീക്ഷകൾ വരുമ്പോഴും ഇവന് ഇത് മെച്ചമായിരിക്കും. സാധാരണഗതിയിൽ ഏത് കുട്ടികളോടും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല പ്രൊഫഷനായി തിരഞ്ഞെടുക്കുന്ന നമുക്കിവിടെ പ്ലസ് ടു ഒക്കെ കഴിയുമ്പോൾ എല്ലാവരും ഓടി തൃശ്ശൂർ പോയി ചെയ്യുന്നത് കാണാം. എന്താണ് ഇവർക്ക് എല്ലാവർക്കും വേണ്ടത്? ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ. ഡോക്ടർ എഞ്ചിനീയറും നമുക്ക് സമുദായത്തിന് ആവശ്യമാണ്, അത് ശരി തന്നെ. പക്ഷേ ഈ ഡോക്ടർ എഞ്ചിനീയർ എന്നുള്ളത് ഒരു ക്രേസായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കുട്ടി ഡോക്ടറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ ആവാനുള്ളവനാണെങ്കിൽ അവൻ മാത്തമാറ്റിക്സിൽ നല്ല മാർക്ക് വാങ്ങി അവൻ വേറെ ആരുടെയും സഹായം കൂടാതെ തന്നെ എൻട്രൻസ് പാസ്സാവും. എൻട്രൻസ് പാസ്സായി ഗവൺമെൻറ് കോട്ടയിൽ സെൽഫ് ഫൈനാൻസിങ് അല്ലാത്ത പൈസ കൊടുക്കാതെ ചേരുന്ന കോട്ടയിൽ തന്നെ അവൻ ചേരും. അതുകൊണ്ട് ആരും തന്നെ കുട്ടികളെ സെൽഫ് ഫൈനാൻസിങ് കോഴ്സിന് പറഞ്ഞയച്ചിട്ട് ഡോക്ടറാക്കുക അല്ലെങ്കിൽ തല്ലിപ്പഴിപ്പിച്ച് ഡോക്ടറാക്കണ്ട. അവൻ സാധാരണ തിരക്ക് അല്ലാത്തതിന് ഡോക്ടറാവട്ടെ. ഡോക്ടറാകാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇഷ്ടംപോലെ സീറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ, അതിൽ ഡോക്ടറാവട്ടെ. അങ്ങനെ ഡോക്ടറാവുന്ന കുട്ടികൾ മാത്രം ഡോക്ടറായി ചെന്നത്, ബാക്കിയുള്ളവർക്ക് എന്തിനാണ് ഡോക്ടറാവുന്നത്? ഡോക്ടറാവേണ്ട, വേറെ ഇഷ്ടംപോലെ കോഴ്സുകൾ ലോകത്ത് മുഴുവനുണ്ട്. ഇവിടെ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പണ്ടൊക്കെ BA BCOMനൊക്കെ ചേർന്ന് കുട്ടികളുടെ ഏകദേശം തുല്യ എണ്ണം തന്നെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് ചേരുന്നു. ഇവരൊക്കെ കൂടി എഞ്ചിനീയറായിട്ട് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പണ്ട് ചോദിക്കുന്നത് സേവനം വേണോ അമ്മി ഒത്താനുണ്ടോയെന്ന് ചോദിച്ച് നടക്കുന്നത് പോലെ ഒരു എഞ്ചിനീയറെ വേണോ എന്ന് ചോദിച്ച് നടക്കേണ്ട ഒരു സ്ഥിതി പിന്നെ വരും. അപ്പം അങ്ങനെ എഞ്ചിനീയർ ആവേണ്ടവൻ മര്യാദക്ക് ടെസ്റ്റ് എഴുതിയിട്ട് ഗവൺമെൻറ് കോട്ടയിൽ തന്നെ കയറി ഗവൺമെൻറ് ഫീസ് അടച്ചവൻ പഠിക്കട്ടെ. അല്ലാതെ ഈ പ്രൈവറ്റ് അഭ്യാസങ്ങളിൽ നമുക്ക് വേണ്ട, നമ്മുടെ സമുദായത്തിന് അത് വേണ്ട. അങ്ങനെയുള്ള എഞ്ചിനീയേഴ്സ് മിക്കവാറും അതിൽ വളരെ ബ്രൈറ്റായൊരു ഉണ്ടായിക്കൂടായെന്നില്ല, പിന്നെ നന്നായിരൊക്കെ ഉണ്ടായിക്കൂടായെന്നില്ല, പക്ഷേ മിക്കവാറും അവർ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മിസ്ഫിറ്റുകളായിരിക്കും. അതുകൊണ്ട് ഡോക്ടർ എഞ്ചിനീയർ ആവാനുള്ള കുട്ടികൾ അവർ സ്വയം ആവും. ഇനി അങ്ങനെ പഠിക്കുന്നുണ്ടെങ്കിലോ ഏറ്റവും നല്ല മാത്രം സെലക്ട് ചെയ്യുക. എഞ്ചിനീയറാണോ, എഞ്ചിനീയറിങ്ങിനാണ് നമ്മൾ പഠിക്കുന്നത്, IIT തന്നെ നമ്മൾ പോകുന്നു. IIT കഴിഞ്ഞാൽ അടുത്തത് RIC, ഇപ്പോൾ NIT നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, നേരത്തെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജസ് എന്ന് പറയുന്ന 17 സ്ഥാപനങ്ങൾ ഇവിടെ ഇന്ത്യയിലുണ്ട്. അതിൽ കരിക്കറ്റുണ്ടൊന്ന്, കോഴിക്കോടുണ്ടൊന്ന്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അപ്പം അടുത്ത ലക്ഷ്യം അതായിരിക്കണം.
കേരള ഗവൺമെൻറ്റിൻ്റെ എഞ്ചിനീയറിങ് കോഴ്സസ് അത് കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും ഓൾ ഇന്ത്യ ലെവലിലുള്ള സാധനങ്ങൾക്ക് മാത്രമായിരിക്കണം. മെഡിക്കൽ കോളേജ് ആണെങ്കിൽ ആദ്യം നമ്മൾ കൊടുക്കുന്നത് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, അടുത്തത് ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ്. ഇങ്ങനെയുള്ള ആ ഓൾ ഇന്ത്യ ലെവലിലുള്ള സാധനങ്ങൾ കഴിഞ്ഞതിന് ആ പരീക്ഷ എഴുതിക്കുക കുട്ടികൾക്കുണ്ട്. അപ്പോൾ അത് എഴുതിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം കേരള പരീക്ഷ എഴുതിക്കുക, അല്ലെങ്കിൽ മൂന്ന് പരീക്ഷ ഒപ്പം എഴുതിയിട്ട് കിട്ടുന്നതിൽ അത് മെറിറ്റ് സീറ്റിൽ മാത്രം ചേരുക. അതായത് സെൽഫ് ഫൈനാൻസിങ് നമുക്ക് വേണ്ട. ഈ എഞ്ചിനീയറിങ്ങിൻ്റെ ഇതും കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം, ഞാൻ പറഞ്ഞു ഇഷ്ടംപോലെ കോഴ്സിൻ്റെ ഏത് കോഴ്സും നന്നായി പഠിച്ചു കഴിഞ്ഞാൽ വളരെ സ്കോപ്പുള്ളതാണ്. ഈ നല്ല സ്കോപ്പ് എന്ന് പറയുന്ന കോഴ്സുകൾ കുറച്ച് ടഫാണ്, ഒരു സംശയമില്ല. ടഫായ കോഴ്സുകൾക്കേ സ്കോപ്പുള്ളൂ. നമുക്കറിയാം സി എക്കാരൊക്കെ വളരെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സ്കോപ്പുള്ളതാണ്, പക്ഷേ സി എ പാസ്സാവുന്നത് 3-4% മൂന്നോ നാലോ ശതമാനമാണ്. ഈ 3-4% പാസ്സാവുന്നതാണ് അതിനുള്ള സ്കോപ്പ്. അല്ലെങ്കിൽ അത്രയധികം സ്ഥിരോത്സാഹിയായ ഒരാൾക്ക് മാത്രമേ ആ കടമ്പ ചാടിക്കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുമ്പോൾ, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ കുട്ടികളെ പൊട്ടൻഷ്യൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു മലയാളം പഠിക്കാൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വളരെയധികം താല്പര്യമുള്ള ഒരു കുട്ടിയെ കൊണ്ടുപോയി നിർബന്ധിച്ച് ഡോക്ടറാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അവന് അതും ഇതും ഇല്ലാത്തൊരു കണ്ടീഷൻ വരും. കുട്ടികൾ ഒരു പരീക്ഷ കഴിഞ്ഞാൽ അടുത്ത പരീക്ഷ, ബുദ്ധിയിലൊന്നും വലിയ കുറവില്ലാത്ത കുട്ടികൾ തന്നെ ഒരു പരീക്ഷ കഴിഞ്ഞാൽ അടുത്ത പരീക്ഷയ്ക്ക് വീണ്ടും തോറ്റ് വീണ്ടും തോറ്റ് വീണ്ടും തോറ്റ് അങ്ങനെ കൊല്ലങ്ങളോളം ഒരേ ക്ലാസ് തലത്തിൽ നിൽക്കുന്നത് സ്ഥിരമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. ഇതിന് കുട്ടികൾ ബുദ്ധിയില്ലാത്ത കുട്ടികളാണെന്ന് നമ്മൾ പറയില്ല, ഇവരൊക്കെ നല്ല ബ്രൈറ്റായ കുട്ടികൾ തന്നെ. പക്ഷേ എന്താ വെച്ചാൽ അവർ മിസ്ഫിറ്റായി, തിരഞ്ഞെടുത്ത കോഴ്സുകൾ മാറിപ്പോയി. പലരും ഇത് കഴിഞ്ഞ് മറ്റ് കോഴ്സുകളൊക്കെ മറ്റേ ചേർന്നിട്ട് പഠിക്കാറുണ്ട്. അപ്പോൾ ഈ ഡോക്ടർ എഞ്ചിനീയർ ആ സിൻഡ്രോം നമുക്ക് വേണ്ട. ഒരു കുട്ടി ഡോക്ടർ എഞ്ചിനീയർ ആവാനുള്ളതാണെങ്കിൽ അവൻ അല്ലാതെ തന്നെ ആ മേഖലയിലേക്ക് വരും. ഞാൻ പറഞ്ഞു ആ ഒരു സാധാരണ തനതായ വിഷയങ്ങൾക്ക്, അതായത് പാരമ്പര്യമായിട്ട് നമ്മൾ പഠിച്ചു വരുന്ന രസതന്ത്രം, ഊർജ്ജതന്ത്രം അങ്ങനെയുള്ള കോഴ്സുകൾക്ക് എപ്പോഴും അതിൻ്റെ ഒരു സ്കോപ്പ് ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണമായിട്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ ഒരു കുട്ടിയേക്കാളും എത്രയോ സ്കോപ്പാണ് MSc ഫിസിക്സ് കഴിഞ്ഞ ഒരു കുട്ടിക്കുള്ളത്. കുറച്ച് കാലം മുമ്പ് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, സർ എൻ്റെ കുട്ടിക്ക് മാത്തമാറ്റിക്സ് MSc പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ MCAക്ക് അഡ്മിഷൻ കിട്ടി. അന്ന് MCA എന്ന് പറഞ്ഞാൽ വളരെ ബ്രൈറ്റായി മിന്നി നിൽക്കുന്ന ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്ന കരിയറായിരുന്നു MCA. MCA അവിടെ ഇല്ല, കമ്പ്യൂട്ടറൊക്കെ വളരെ വില കൂടിയൊരു കാലമായിരുന്നു. അന്ന് ഇവർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ പെൺകുട്ടിയാണ് കുട്ടി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ കുട്ടി ഇപ്പോൾ പഠിച്ചിരിക്കുന്നത് MSc മാത്തമാറ്റിക്സാണ് അല്ലേ? മാത്തമാറ്റിക്സിന് കുട്ടിക്ക് നല്ല മാർക്കുണ്ട്. ഈ കുട്ടി MCAക്ക് പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ പ്രത്യേകിച്ച്, അതായത് 90s അവസാനത്തിൽ വെച്ച് പ്രത്യേകിച്ച് സ്കോപ്പ് വെച്ചിട്ട് ഇതിന് സ്കോപ്പുള്ളത് വളരെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമാണ്. അതായത് അമേരിക്കയിലോ അല്ല ഇന്ത്യയിലാണെങ്കിൽ നമ്മുടെ ഹൈദരാബാദിലോ മറ്റൊക്കെയാണ്, ഇവിടെ കേരളത്തിൽ എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ ഈ കുട്ടിക്ക് സ്കോ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു കുട്ടിയെ നമ്മൾ ഇത്രയും ദൂരെ പറഞ്ഞയക്കാൻ അന്ന് പ്രത്യേകിച്ചും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് ആ അങ്ങനെ താല്പര്യമില്ലാത്തൊരു കേസിൽ ഒരു കുട്ടിയെ തല്ലിപ്പഴിപ്പിച്ച് നമ്മൾ MCA കാര്യമാക്കി അങ്ങോട്ട് വിടുന്നേക്കാളും നല്ലത് MSc മാത്തമാറ്റിക്സ് കഴിയട്ടെ. MSc മാത്തമാറ്റിക്സിന് ഒരു കാലത്തും ഇനിയും വരാനുള്ള ഒരു കാലത്തും സ്കോപ്പ് എന്ന് പറയുന്നത് കുറയുന്നില്ല. കാരണം ലേശം ടഫായ വിഷയമാണ്, പക്ഷേ നല്ല പഠിക്കുന്നവർ മാത്രമേ അങ്ങോട്ട് എത്തിപ്പെടുകയുള്ളൂ, നല്ല പഠിക്കുന്നവർക്ക് മാത്രമേ മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടി MSc മാത്തമാറ്റിക്സ് എടുത്ത് അവളിപ്പോൾ ഒരു കോളേജ് ലെക്ചറാണ്. ഞാൻ എത്രയോ നന്നായിട്ട് പറയാം, അതേസമയം അന്ന് MCA എടുത്തവർ പലരും വളരെ നല്ല ജോലിയിൽ വളരെ നല്ല ശമ്പളത്തിൽ ചേർന്ന് അതിൽ ചിലരെങ്കിലും ജോലിയില്ലാതെ വീട്ടിലിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ കമ്പ്യൂട്ടർ കോഴ്സുകൾക്കും മറ്റുള്ളൊരു വലിയ പ്രധാനപ്പെട്ടൊരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആർക്കും ജോലി ചെയ്യാം. ഇതിനകത്ത് ക്വാളിഫിക്കേഷൻ ഒരു പ്രശ്നമല്ല, ജോലിയാണ് പ്രശ്നം, ജോലി അറിയുന്നതാണ് പ്രശ്നം. വളരെ നന്നായിട്ട് പല രംഗത്തും മിന്നി നിൽക്കുന്ന, അപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങൾ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഒരാളെ ക്ഷണിക്കാൻ പോയി ഒരു കമ്പ്യൂട്ടറിൻ്റെ കോഴ്സിൻ്റെ ഉദ്ഘാടനത്തിന് മറ്റോ. അപ്പം ഇയാൾ കോളേജിൽ നിന്നാണ് ചെന്നത്, കോളേജിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ചെയ്യുന്ന ആൾ, അതായത് വെബ് ഡിസൈനിങ്ങിൽ വളരെ മിടുക്കനായ ഒരാൾ പറഞ്ഞു, അയാളെ ക്ഷണിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, സോറി ഞാൻ കോളേജിൽ വന്നിട്ട് ക്ലാസ് എടുക്കുകയോ അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യുകയില്ല, കാരണം എൻ്റെ ബേസിക് ഡിഗ്രി MA ഇംഗ്ലീഷാണ്. അതുകൊണ്ട് അപ്പോൾ അയാൾ ഇത് സ്വന്തമായിട്ട് പഠിച്ചെടുത്താണ് ബാക്കി കമ്പ്യൂട്ടർ കോഴ്സ്. ഈ കമ്പ്യൂട്ടറിനൊക്കെയുള്ള വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നം അത് തന്നെയാണ്. നമ്മളൊരു കോഴ്സ് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഓപ്പൺ കോമ്പറ്റീഷനാണ്. ഈ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിൽക്കുന്ന എന്നും നമ്മളെ ജീവിതത്തിൽ ഒരു സംഘർഷഭരിതമായിട്ടിങ്ങനെ ജീവിച്ച് പോയിട്ട് നമ്മൾ റഫീഖിനൊക്കെ ജോലി ഉണ്ടാക്കി അല്ലെങ്കിൽ നമ്മളെ കൗൺസിലേഴ്സിനൊക്കെ ജോലി ഉണ്ടാക്കിയിട്ട് എന്നും നമ്മൾ കഴിയേണ്ടി വരും. അപ്പോൾ നമുക്കൊരു ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടണമെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അങ്ങനത്തെ ജോലി പോരാ. ഇത് ഞാൻ അവരും ഡിസ്കറേജ് ചെയ്യുന്നതല്ല, ഇനിയും കമ്പ്യൂട്ടർ ആൾക്കാരൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ നമ്മളൊരു നന്നായിട്ട് മാത്തമാറ്റിക്സ് പഠിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപേക്ഷിച്ച് കമ്പ്യൂട്ടറിന് പോകണ്ട എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞു ലാംഗ്വേജസിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും കുറയുന്നില്ല. അധ്യാപന രംഗത്ത് മലയാളം ഇല്ലാത്ത ഒരു സ്കൂൾ പോലും കേരളത്തിലില്ല. ഒരു പ്രാദേശിക ഭാഷ നമ്മുടെ PSC ടെസ്റ്റ്, PSC പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഏതൊരു പരീക്ഷ എഴുതുമ്പോഴും ഒരു പ്രാദേശിക ഭാഷ നമുക്ക് നിർബന്ധം തന്നെയാണ്.
എന്തായാലും നമ്മൾ എഴുതിയേ പറ്റൂ. അപ്പോൾ അതായത് മലയാളത്തിന് ഇപ്പോഴും അതിന് പ്രാധാന്യം നമുക്കിപ്പോഴുണ്ട്. അതുകൊണ്ട് മലയാളം പഠിച്ചു കഴിഞ്ഞാൽ ഒട്ടും മോശമാവില്ല. താല്പര്യമുള്ള കുട്ടികൾ മലയാളം തന്നെ പഠിക്കണം. മലയാളം പഠിച്ച് നല്ല മാർക്ക് വാങ്ങി അവർ നല്ല നല്ല പോസ്റ്റുകളിൽ എത്തും വേണം. പിന്നെ ഐ എസ് മറ്റൊക്കെ എഴുതുകയാണെങ്കിൽ മലയാളം ഒരു സബ്ജക്റ്റാണ്, അതിന് പറ്റിയൊരു സബ്ജക്റ്റാണെന്ന് നമ്മൾ അറിയും വേണം. ഇംഗ്ലീഷിന് എല്ലാ കാലത്തെയും പോലെ ഇപ്പോഴും സ്കോപ്പുണ്ട്. കാരണം ഏത് കോഴ്സ് എവിടെ തുടങ്ങിയാലും ഈവൻ എഞ്ചിനീയറിംഗ് കോളേജിൽ വരെ ആദ്യത്തെ രണ്ട് പേപ്പർ ഇംഗ്ലീഷ് പഠിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് രോഗഭാഷയാണല്ലോ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒരു പോസ്റ്റും ഇംഗ്ലീഷിൻ്റെ ടീച്ചറും എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിൽ പോലും ഇംഗ്ലീഷിന് ആൾക്കാരുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം സ്കൂളുകളിലും മറ്റൊക്കെ ഇംഗ്ലീഷ് എന്നത് ഇംഗ്ലീഷ് പഠിച്ചവർക്ക് മാത്രമേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊരു കണ്ടീഷൻ ഒരു സ്ഥിതി വന്നതുകൊണ്ട് ഇപ്പം ഇംഗ്ലീഷും വളരെ സ്കോപ്പ് ഉള്ള വിഷയങ്ങൾപ്പെട്ട ഒന്ന് തന്നെയാണ്. ബാക്കി ഒരുപാട് കോഴ്സുകൾ, അതായത് ഉദാഹരണമായിട്ട് നമ്മളെ സൈക്കോളജി അങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകൾ ഇനിയും നമുക്കിഷ്ടംപോലെ സ്കോപ്പുകൾ, ഈ സോ കോൾഡ് സ്കോപ്പ് ഇപ്പം ഉള്ള കോഴ്സുകൾ തന്നെയാണ്, ഒരു സംശയമില്ല. നമ്മൾ സൈക്കോളജി മറ്റൊക്കെ എടുക്കുമ്പോൾ അറിയാം, ഈ സൈക്കോളജി മറ്റൊക്കെ എടുക്കുന്ന കോഴ്സുകളിൽ ഒരിക്കലും നമുക്ക് ഇത് മോശമാണ് അല്ലെങ്കിൽ ഇതാണെന്ന് പറയാത്ത, അതായത് നമുക്ക് ഭ്രാന്തൻ ചികിത്സ എന്ന് മാത്രമല്ല സൈക്കോളജിയിൽ വരുന്നത്. ഉദാഹരണമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് രംഗത്ത് പോലും സൈക്കോളജി റിസ്റ്റിൻ്റെ സേവനം, പത്രങ്ങളുടെ ഡിസൈനിങ്, ഇതിലൊക്കെ സൈക്കോളജിസ്റ്റുമാർ സ്ഥിരമായിട്ട് അവിടെ വേണം. കാരണം അവർക്കറിയണം ഒരു പുതിയ ട്രെൻഡ് എന്താണ്, ഇനി എന്ത് എന്താവും ഒരു ഇത് അറിയണമെങ്കിൽ അവിടെ സൈക്കോളജിസ്റ്റ് വേണം. അപ്പോൾ അങ്ങനെയുള്ള സൈക്കോളജി എന്നതും ഇനി ഉള്ള ഒരു ഞാൻ ആനുഷികമായി പറഞ്ഞതേ ഉള്ളൂ. പത്രപ്രവർത്തനമായാലും ഏതായാലും അതിന് പറ്റിയ കോഴ്സുകളിൽ പത്രപ്രവർത്തന രംഗത്തൊക്കെ നമ്മളുടെ മുസ്ലിം പ്രാതിനിധ്യം, നമ്മുടെ സമുദായത്തിൻ്റെ പ്രാതിനിധ്യം വളരെ കുറവാണ്. അപ്പം നമ്മൾ കുറേ കുട്ടികൾ അത് ആ കോഴ്സ് എടുത്തേ മതിയേ ഉള്ളൂ. ഇവിടുത്തെ പത്രങ്ങളിൽ ചില പത്രങ്ങളെങ്കിലും നമ്മൾ കുറേ ആൾക്കാരെ നിർത്തിയിട്ട് ലാബേച്ച കൂടാതെ തന്നെ അവരെ പഠിപ്പിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. വളരെ നല്ല ട്രെൻഡാണത്. കാരണം പലപ്പോഴും പത്രങ്ങളിൽ ഒരു സമുദായത്തിൻ്റെ അജണ്ട നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന് അജണ്ട നിശ്ചയിക്കുന്ന പത്രങ്ങളാണ്. ഒരാളെ നന്നാക്കാനും ചീത്തറക്കാനും പത്രങ്ങൾ അറിയുന്നുള്ളത് നമുക്ക് കഴിയുന്നുള്ളത് നമുക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നൊരു സത്യമാണല്ലോ. അപ്പോൾ ഇതിന് വേണ്ട, നമ്മളുടെ സമുദായത്തിന് നേരെ കുതിര കയറൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് നമുക്കില്ല. ആഗോളതലത്തിൽ തന്നെ നമുക്ക് അത്ര വിധ മിടുക്കന്മാരായ പത്രപ്രവർത്തകരില്ല. അപ്പോൾ ഇത് നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പോസ്റ്റാണെന്നുള്ള ചുരുക്കി പറഞ്ഞാൽ ഒരു പോസ്റ്റാണ് എന്നുള്ളത് നമുക്കറിയാം. നമ്മളുടെ അറബി കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പലരും ചോദിക്കാറുണ്ട്, സർ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താണ് സ്കോപ്പുള്ളത്? ഞാൻ പറയാറ്, എടോ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ളത് നിങ്ങൾക്കാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കുറച്ച് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നവരാണ്. രണ്ട് ലോകഭാഷകൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ലോകത്തിലെ യു എൻ അംഗീകരിക്കപ്പെട്ട 5-6 ഭാഷകളിൽ രണ്ടെണ്ണം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം സ്കോപ്പുള്ളത് വേറെ ആരാണുള്ളത്? ഗൾഫിലോ മറ്റോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇംഗ്ലീഷും അറബിക്കും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ പറ്റിയ രണ്ട് ആൾക്കാരെ പോലുള്ള അത്രയും സ്കോപ്പുള്ള വേറെ ആരും ഇല്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. നിങ്ങൾക്കിപ്പം റിലീജിയസ് ആയാലേ, ഞാൻ വേറൊരു ഇവരോട് സ്ഥിരമായിട്ട് പറയാറുള്ള ഒരു കാര്യം, നിങ്ങൾ സാധാരണ എം എസ് സിയോ എം എയോ കഴിഞ്ഞ് പുറത്തിറങ്ങി നിങ്ങൾക്കതൊരു ജോലി കിട്ടും, പെട്ടെന്ന് കിട്ടാവുന്ന ജോലി ട്യൂട്ടോറിയൽ. എല്ലാവരും പറയുന്നൊരു കോഴ്സ് സാധ്യത അതാണ്. ഈ ട്യൂട്ടോറിയലിൽ ചേർന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന 1500 or 2500 രൂപ, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കോളേജിലാണെങ്കിൽ പോലും, പ്രൈവറ്റ് സ്കൂളാണെങ്കിൽ പോലും കിട്ടുന്ന 2500 രൂപ. എടോ കേരളത്തിൽ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ പള്ളികളുടെ ധാരാളം, അവിടെ ബാങ്ക് കൊടുക്കാൻ നിൽക്കുന്നതിന് കിട്ടും 2500 രൂപ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സ്കോപ്പില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇത് തമാശയായിട്ട് പറയുന്നതല്ല, ഒരു സത്യമാണ്. ഇപ്പം ഇത് ഈ നമ്മൾ ഈ ഫീൽഡ് പ്രൊഫഷണലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സംശയമില്ല, ഇത് വളരെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ എന്താ വെച്ചാൽ മിക്കവാറും കുറേ അധികം കുട്ടികളെങ്കിലും ഒന്നിനും കൊള്ളില്ലെങ്കിൽ അറബി കോളേജിൽ പോകാനുള്ളതാണ്. ഇത് ഒഴിവാക്കിയിട്ട് ബ്രൈറ്റായ കുട്ടികളിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല ബ്രൈറ്റ് ഫ്യൂച്ചറുണ്ട്, ഒരു സംശയമില്ല. ബാക്കി നിങ്ങളുടെ ടേസ്റ്റ് ഫോളോ ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു. ആ പാരൻസും അത് രക്ഷിതാക്കളും ഏകദേശം അതേ ഇതിൽ തന്നെ ആയിരിക്കണം. ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് എന്നതാവണം എന്നൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ആഗ്രഹം ഉണ്ടാവും. ഇപ്പോൾ ആവശ്യമില്ലാത്ത നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഇപ്പം നമ്മൾ പത്രങ്ങളൊക്കെ കാണും, ബയോടെക്നോളജി അങ്ങനെ നല്ല കോഴ്സാണ്, ഇങ്ങനെ നല്ല കോഴ്സാണ്, അല്ലെങ്കിൽ പൈലറ്റിംഗ് പൈലറ്റായി കഴിഞ്ഞാൽ അത്ര ശമ്പളമുണ്ട് ഇങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ ഒരുപാട് വേറെയും കുരുക്കുകൾ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഉദാഹരണമായിട്ട് സാധാരണഗതിയിൽ എല്ലാവരും ഏത് കരിയർ ഗൈഡൻസിന് ചെന്ന് കഴിഞ്ഞാലും ചോദിക്കുന്നതാണ് സാർ, ചെറിയ പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, ടീനേജിലുള്ള കുട്ടികൾ ചോദിക്കുന്നതാണ്, സാർ എനിക്ക് പൈലറ്റ് ആവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന്. പൈലറ്റ് ആവാൻ ഇത് അത് എളുപ്പമുള്ള ജോലിയല്ല. ഈ പൈലറ്റ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ നിന്ന് കഴിഞ്ഞു വരുന്ന മിടുക്കന്മാർ, ഓൾറെഡി പ്രാക്ടീസ് ഉള്ളവർ, വിമാനം പറത്തി പരിചയമുള്ളവർ, അവരിഷ്ടംപോലെ പുറത്തുണ്ടാവും. അവർ കഴിഞ്ഞതിന് ശേഷമേ പുറത്തൊരു അക്കാഡമിയിൽ നിന്ന് പഠിച്ചിറങ്ങുന്നതിന് ജോലി കിട്ടുള്ളൂ. കണ്ടമാനം, അതായത് ഇതിൻ്റെ ഏറ്റവും മിനിമം
പ്രൊഫഷണൽ അല്ലാത്ത പൈലറ്റിന് പോലും കൊമേഴ്ഷ്യൽ പൈലറ്റ് പോലും ആവണമെങ്കിൽ ഗവൺമെൻറ് ഫീസിൻ്റെ ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള കൺസെഷൻ ഫീസിൽ 15 ലക്ഷം രൂപ അടച്ചിട്ട് വേണം. മാത്രമല്ല അതിനനുസരിച്ച് മറ്റ് ചിലവുകളും വരുമ്പോൾ വലിയൊരു എമൗണ്ട് ആവും. ഇത് കഴിഞ്ഞിട്ട് ഇവനൊരു ജോലി ഇല്ലാതിരിക്കുക എന്നുള്ളൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വളരെ തല്ലിപ്പള്ളി കമ്പനിയിൽ സാധാരണ ചരക്കുമാനങ്ങൾ മാത്രം യാത്ര ചെയ്യുക എന്നുള്ള അങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുന്നതിനേക്കാളും നല്ലത് ആ പ്രൊഫഷന് പോകാതിരിക്കുന്നുള്ളതല്ലേ. ആ പ്രൊഫഷന് താല്പര്യമുള്ളവൻ ആദ്യം മിലിറ്ററി ചേരട്ടെ, മിലിറ്ററി നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ കയറി യോഗ്യനായൊരു പൈലറ്റായിട്ട് വരട്ടെ. ഈ സാധാരണ നമുക്ക് ലോറിയോ കാറൊക്കെ ആണെങ്കിൽ ഈ വണ്ടി ഒന്ന് എടുത്തു നോക്ക്, നിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കില് ഞാനൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ സാധനത്തിനെ പറ്റില്ല, ആകാശത്ത് കൂടെ പറക്കുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെയുള്ള സാധനത്തിൽ ഈ പൈലറ്റാവുക എന്നുള്ള ഒരു മോഹം വെച്ച് അല്ലെങ്കിൽ നമുക്കങ്ങനെ കുട്ടികളെ തല്ലി അങ്ങനെ പൈലറ്റാക്കേണ്ട കാര്യം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ മറ്റുള്ള ജോലി എടുക്കട്ടെ, അവൻ പൈലറ്റാവണമെങ്കിൽ നാഷണൽ ഡിഫൻസ് അക്കാഡമി ചേർന്നിട്ട് മിലിറ്ററിയിൽ ചേർന്നിട്ട് അവിടുന്ന് പൈലറ്റായിട്ട് തിരിച്ചു വരട്ടെ, അല്ലാതെ പണം ചിലവാക്കിയിട്ട് പൈലറ്റാക്കണ്ട. അപ്പോൾ അതുപോലുള്ള ഒരുപാട് ഇപ്പം സ്ഥിരമായിട്ട് എനിക്ക് രാത്രി ഫോൺ വരാറുള്ള ചോദ്യമാണ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിന് ഇതുതന്നെയാണ് സ്ഥിതി. കാരണം ഇത് മിലിറ്ററിയിലും മറ്റൊക്കെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായിട്ട് അവരെന്നെ പഠിപ്പിച്ചുണ്ടാക്കി, അവരെന്നെ പഠിച്ച ആൾക്കാർ 10 കൊല്ലം സർവീസ് കമ്മീഷൻ കഴിഞ്ഞിട്ട് അവർ പുറത്തു വരുമ്പോൾ അവരുടെ ജോലി സാധ്യതകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ള കുട്ടിയെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഒരു പിന്നെ അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനിയിലൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ അതിന് നമ്മൾ നിൽക്കണ്ട. അത് അതിനൊക്കെ സെക്കൻഡ് പ്രിഫറൻസ് അല്ലെങ്കിൽ വളരെ അല്ലെങ്കിൽ ഒഴിഞ്ഞ പൈസ ഉള്ളവർ മാത്രം. ഒരു ഞാനൊരു ആവറേജ് ഇതിൽപ്പെട്ട ആൾക്കാരോട് പറയുന്നത് അങ്ങനെയുള്ളതിന് പോകണ്ട എന്നുള്ളതാണ്. ബാക്കി ഡോക്ടർ എഞ്ചിനീയർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് മറ്റ് സാധ്യതകൾ, ഉദാഹരണമായിട്ട് നമ്മുടെ സി എ അങ്ങനെയുള്ള എൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, ചില കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നമ്മളെ വളരെ പ്രാധാന്യം അറിയിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ ആ കോഴ്സുകൾ മുഴുവനാക്കാനുള്ള സാധ്യത നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. വളരെ നല്ലൊരു ഉദാഹരണം ബയോടെക്നോളജിയാണ്. ബയോടെക്നോളജി ഡിഗ്രിക്ക് ബയോടെക്നോളജി എന്ന് വളരെ പുതിയൊരു സബ്ജക്റ്റാണ്, വളരെയധികം റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്, ഇനിയും വളരെയധികം സ്കോപ്പുകളൊക്കെ വരാനുള്ളതാണ്. പക്ഷേ ജസ്റ്റ് ഒരു ഡിഗ്രി മാത്രം എടുത്തിട്ട് ഒരു കാര്യമില്ലാത്തൊരു സബ്ജക്റ്റാണ്. കാരണം സ്വാഭാവികമായിട്ട് നമ്മളൊരു MSc അല്ലെങ്കിൽ കോളേജ് ലെക്ചറാവാനോ അല്ലെങ്കിൽ വലിയ ശാസ്ത്രജ്ഞനാവാനൊക്കെ പഠിച്ച് എന്തെങ്കിലും കഷ്ടകാലത്ത് നമുക്ക് മുഴുവനാക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത് നമ്മൾ പെട്ടെന്ന് തിരിയുന്നൊരു ഓപ്ഷൻ BEd ആണല്ലോ, നമുക്ക് അധ്യാപകനാവുക എന്നുള്ളതാണ് ഒരു അടുത്ത പരിപാടി. അപ്പോൾ ഈ BEd ആവാൻ ബയോടെക്നോളജിനെ ഒരു BEd ചേരാൻ ബയോടെക്നോളജിക്കാരന് അല്ലെങ്കിൽ ബയോടെക്നോളജിക്കാരിക്ക് ഒരിക്കലും പറ്റില്ല. ഞാൻ ബയോടെക്നോളജിക്കാരി എന്ന് പറഞ്ഞാൽ ഇത് പെൺകുട്ടികളെ, മുസ്ലിം പെൺകുട്ടികളെ വളരെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. കാരണം മുസ്ലിം പെൺകുട്ടികൾ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ജോലി ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ആലോചിക്കുന്നത് BEd ആണ്. അത് ഒരു വീട്ടമ്മ എന്നുള്ള നിലക്ക് വളരെ കൊണ്ടുനടക്കാൻ പറ്റിയൊരു ജോലിയാണ് ടീച്ചർ എന്നുള്ളത്. കാര്യം ഇഷ്ടംപോലെ സമയം മറ്റൊക്കെ ഉണ്ടാവും, കുട്ടികളെ നോക്കാനൊക്കെ ഇഷ്ടംപോലെ സമയം കിട്ടും, അതുകൊണ്ടാണ് അത് തിരഞ്ഞെടുക്കാൻ കാരണം. പക്ഷേ ഒരു ബയോടെക്നോളജി കഴിഞ്ഞൊരു കുട്ടിക്ക് ഒരിക്കലും BEd ചേരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ പഠനം അവിടെ വെച്ച് അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷൻ വരും. ഈ സൂപ്പർ സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പെഷ്യലൈസേഷന് മാത്രമേ പറ്റുള്ളൂ. എ സ്പെഷ്യലിസ്റ്റ് ഈസ് വൺ ഹൂ നോസ് മോർ ആൻഡ് മോർ അബൌട്ട് ലെസ് ആൻഡ് ലെസ് എന്നാണ്. ഏറ്റവും വളരെ കൂടുതൽ ഏറ്റവും ചെറിയ കാര്യത്തെ പറ്റിയിട്ട് ഏറ്റവും വളരെ നിസ്സാരമായ കാര്യത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് അറിയുന്നത്. അപ്പോൾ ഈ നിസ്സാരമായ കാര്യമുള്ളവന് സ്കൂളിൽ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ BEd പോകാനോ എന്തിന്, പ്രൈവറ്റ് കോളേജിൽ ട്യൂഷൻ എടുക്കാനും പോലും ഇവനെ കൊണ്ട് അല്ലെങ്കിൽ ഇവളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കോഴ്സുകൾ നമ്മൾ കുട്ടികളെ പറഞ്ഞേക്കുമ്പോൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ പറഞ്ഞേക്കുമ്പോൾ, നമ്മൾ ഇവിടുത്തെ ഒരു കണക്ക് വെച്ച് 20 വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കേണ്ട കാലം ഏകദേശം വേണമെങ്കിൽ കഴിഞ്ഞു എന്ന് പറയാം. അങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മൾ പറഞ്ഞേക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളങ്ങനെ കുട്ടികളെ തല്ലി പറഞ്ഞയച്ചിട്ട് എവിടെ എത്താത്ത ഒരു കണ്ടീഷൻ ആവരുതൊരിക്കലും. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകൾ ഞാൻ ഇത് ആരും ഈ മോശമാക്കി പറയില്ലെങ്കിൽ കോഴ്സ് മോശമാണെന്ന് പറയല്ല, വളരെ നല്ല കോഴ്സാണ്. നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ആ കോഴ്സ് ഡിഗ്രി കഴിഞ്ഞ് MSc കഴിഞ്ഞ് റിസർച്ചിനൊക്കെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, ലോകവ്യാപകമായിട്ട് തന്നെ വളരെയധികം റിസർച്ച് നടക്കുന്നൊരു ഫീൽഡാണ് ബയോടെക്നോളജി. അത് നമ്മളുടെ ഇവിടുത്തെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് നമ്മളെ ഇവിടുത്തെ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് പറ്റാത്തൊരു കോഴ്സാണെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ CA പറ്റി പറഞ്ഞു തുടങ്ങിയതാണ്. നമ്മൾ CA അല്ലെങ്കിൽ ICW കൊമേഴ്ഷ്യൽ സബ്ജക്റ്റുകൾക്ക് ഇപ്പോൾ എന്നും ഇല്ലാത്ത പ്രാധാന്യം വന്നിട്ടുള്ള ഒരു കാലമാണ്. കാരണം എല്ലാ ഒരുപാട് കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ വളരെ ഏബിളായിട്ടുള്ള അക്കൗണ്ടൻസ്, ഒരു കാലത്തും എത്ര തന്നെ സോഫ്റ്റ്വെയർ വന്നു കഴിഞ്ഞാലും മനുഷ്യൻ്റെ ബുദ്ധിയെ കീഴടക്കാൻ സോഫ്റ്റ്വെയറുകൾക്കോ കമ്പ്യൂട്ടറുകൾക്കോ ഒരു കാലത്തും സാധ്യമല്ല. മനുഷ്യൻ്റെ സർഗശേഷിയെ തോൽപ്പിക്കാൻ ഇവർക്കൊന്നും സാധ്യമല്ല. ആ മനുഷ്യൻ്റെ സർഗശേഷിയുടെ ആവശ്യമുള്ളിടത്തോളം കാലം കൊമേഴ്സ്, ഈ എക്സിക്യൂട്ടീവ് ലെവലിലുള്ള കൊമേഴ്സിന് ആവശ്യക്കാരും ഉണ്ടാകും. ഇപ്പോൾ ICW അല്ലെങ്കിൽ CA എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആദ്യം കുറേ പഠിച്ച്
പിന്നെ ഒരാൾ കീഴിൽ നാല് കൊല്ലം പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ പോകേണ്ട ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ പറയുമ്പോൾ പെൺകുട്ടികളെ അതിനയക്കണ്ട എന്നേ പറയാറ് എന്നാണ് പറയാറ്. കാരണം പെൺകുട്ടികൾക്ക് ഈ നാല് കൊല്ലം ഇത്രയൊക്കെ കഴിയുമ്പോഴേക്ക് ഡിഗ്രി കഴിഞ്ഞ് 20 വയസ്സായി, നാല് കൊല്ലം കഴിയുമ്പോൾ 24 വയസ്സ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഡിഗ്രി കഴിഞ്ഞ് വന്നിട്ട് ഇത് വളരെ ഉറപ്പൊന്നുമില്ലാത്തൊരു കോഴ്സാണല്ലോ, പാസ്സാവുന്നുള്ള ഉറപ്പൊന്നുമില്ല. ആൺകുട്ടിക്ക് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ വീട്ടിലെ സാഹചര്യം അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പം നമ്മൾ സി എക്കും മറ്റൊക്കെ അയക്കുമ്പോൾ സൂക്ഷിക്കണം. പക്ഷേ ഐ സി ഡബ്ല്യു അങ്ങനെയല്ല. ഐ സി ഡബ്ല്യു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എഴുതിയെടുക്കാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ്. അതായത് ആദ്യം പ്രിലിമിനറി, ആദ്യം ഫൗണ്ടേഷൻ, പ്രിലിമിനറി, ഫൈനൽ. ഈ കൊമേഴ്സ് സബ്ജക്റ്റ് എടുത്തു വന്ന കുട്ടികൾക്കാണെങ്കിൽ, അത് ബി കോം എം കോം ഒക്കെ കഴിഞ്ഞ് വന്ന കുട്ടികൾക്കാണെങ്കിൽ ഈ ഫൗണ്ടേഷൻ കോഴ്സ് വേണ്ട, പ്രിലിമിനറി ഫൈനൽ മാത്രം എഴുതിയാൽ മതി. ഇൻ്റർമീഡിയറ്റ് ഫൈനൽ എന്നാണ് ഇപ്പോഴത്തെ പേര്, ഇൻ്റർമീഡിയറ്റും ഫൈനലും മാത്രം എഴുതിയാൽ മതി. ഈ ഇൻ്റർമീഡിയറ്റും ഫൈനലും എഴുതുകയാണെങ്കിൽ ഇത് എത്ര ഇൻ്റർമീഡിയറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ്റർമീഡിയറ്റിന് മാത്രമായിട്ടുള്ള ജോലികൾ നമുക്ക് കിട്ടും. അതല്ല ഫൈനൽ എഴുതി കഴിഞ്ഞാൽ, ഫൈനൽ എഴുതി കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ടഫാണ്, നന്നായിട്ട് വിവരം വേണം, നന്നായിട്ട് അധ്വാനിക്കും വേണം. പക്ഷേ അധ്വാനിക്കാൻ നമ്മൾ തയ്യാറാവണം, നമ്മൾ കുട്ടികൾ തയ്യാറാവണം. അങ്ങനെ അധ്വാനിച്ച് വരുമ്പോൾ വരികയാണെങ്കിൽ വളരെ സ്കോപ്പുള്ളൊരു കോഴ്സാണ്. അതിന് കൂട്ടത്തിൽ പറയട്ടെ, ഈ ഇത് വളരെ ഇൻ്റർനാഷണലി അംഗീകരിച്ച ഗവൺമെൻറ് ആക്ട് ഓഫ് പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു കോഴ്സാണ്. അതിന് കൂട്ടത്തിൽ നമുക്കറിയാം ഇതുപോലെ ഒരുപാട് റോട്ടിൽ വെച്ച് വിൽക്കുന്ന ഇഷ്ടംപോലെ കോഴ്സുകൾ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഭയങ്കര ഫീസ് വാങ്ങിച്ചിട്ട്. അപ്പം അതിലൊന്നും നമ്മൾ പോയി ചേരുന്നതിന് പകരം ആദ്യമായിട്ട് ചെറുതായിട്ടും ശ്രദ്ധിക്കണം. ഈ ഒരു കോഴ്സിന് അംഗീകാരമുണ്ടോ എന്നുള്ളതിന് നമ്മളത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ഗവൺമെൻറ് നിയമം എങ്ങനെ വെച്ചാൽ, ഒരു ആക്ട് ഓഫ് പാർലമെൻറ്റ് അതല്ലെങ്കിൽ ആക്ട് ഓഫ് സ്റ്റേറ്റ് അസംബ്ലി വഴി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനം നടത്തുന്ന കോഴ്സുകളാണ് അംഗീകാരമുള്ള കോഴ്സുകൾ. ആ അംഗീകാരമുള്ള കോഴ്സിന് അംഗീകൃതമായിട്ടുള്ള ഒരു എംബ്ലം, ഒരടയാളം ഉണ്ടാവണം. നമുക്ക് ഇ സി ജി സിക്ക് ഒരു എംബ്ലം ഉള്ളത് നിങ്ങൾക്കറിയാം, നമ്മളുടെ കലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് നിർമ്മായ കർമ്മണാശ്രീ എന്നെഴുതിയിട്ടുള്ള ഒരു എംബ്ലം ഉള്ളതറിയാം. അതുപോലെ ഏതൊരു കോഴ്സിനും ഒരു ഒരു വളരെ വ്യക്തമായിട്ടുള്ളൊരു എംബ്ലം ഉണ്ടാവും. ഈ എംബ്ലം അടക്കം മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു എംബ്ലും ആ കോഴ്സിൻ്റെ പ്രോസ്പെക്റ്റസിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഇത് ഇന്ന ആക്ട് ഓഫ് പാർലമെൻറ്റ് പ്രകാരം പാസ്സാക്കിയതാണ് എന്നുള്ള ഒരു സെൻറ്റൻസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ആ കോഴ്സ് വളരെ നല്ല കോഴ്സായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. വളരെ നല്ല കോഴ്സ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അംഗീകാരമുള്ള കോഴ്സ്. കഴിയാവുന്ന നമ്മൾ ഇപ്പോൾ പ്രൈവറ്റ് മേഖല വളരെ വികസിച്ചിട്ടുണ്ട്, നമുക്കിപ്പം വിവരമാണ്, കോഴ്സിനേക്കാളും കൂടുതൽ വിവരമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്, ആ സബ്ജക്റ്റ് നമുക്ക് അറിയാണെന്ന് നോക്കുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിലും ഈ അത് ഒരു അംഗീകൃത കോഴ്സാണെങ്കിൽ, ഉദാഹരണമായിട്ട് നമ്മൾ ഐ സി ഡബ്ല്യു ഒക്കെ ഇംഗ്ലണ്ടിലെ അവിടുത്തെ പ്രധാനപ്പെട്ട ബോഡീസ് വരെ അംഗീകരിച്ചാണ്. അപ്പോൾ ആ ഗൾഫ് നാടുകളിലൊന്നും ഒരു സംശയമില്ല. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകൾക്ക് പോകുമ്പോൾ നമ്മൾ കഴിയാവുന്ന ശ്രദ്ധിക്കേണ്ടത്, ഈ ഗവൺമെൻറ് നടത്തുന്ന കോഴ്സുകൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം, വളരെ കുറഞ്ഞ ഫീസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഇൻ്റർമീഡിയറ്റിനും ഫൈനലിനൊക്കെ വെറും 3000-3500 അല്ലെങ്കിൽ മാക്സിമം 5000 രൂപയ്ക്ക് ഫീസുള്ളൂ ഇത്. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചുണ്ടാക്കണം. ആ പഠിച്ചുണ്ടാക്കൽ വളരെയധികം പ്രയാസമുള്ള സാധനമാണ്, പക്ഷേ പ്രയാസപ്പെട്ടാലേ അതിനുള്ള മെച്ചം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഐ സി ഡബ്ല്യു ഉണ്ട്, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്പനി സെക്രട്ടറീസ് ഓഫ് ഇന്ത്യ ICSI എന്നൊരു കോഴ്സ് ഉണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്പനി സെക്രട്ടറീസ് ഓഫ് ഇന്ത്യയും നമ്മൾ ഇതുപോലെ എഴുതേണ്ടതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ പേരുമായിട്ട് സാമ്യമുള്ള ഒരുപാട് കോഴ്സുകൾ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് കമ്പനി സെക്രട്ടറീസ് ഓഫ് ഇന്ത്യ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അൺചാർട്ടേഡ് കമ്പനി സെക്രട്ടറീസ് ഓഫ് ഇന്ത്യ, എല്ലാ ടൈപ്പ് കോഴ്സുകളും നമ്മൾ കാണും. അതിനൊക്കെ വളരെ പ്രൈമറി ആയിട്ട് അതിൻ്റെ ഫീസ് മാത്രം നോക്കിയാൽ മതി. വലിയ ഫീസാണെങ്കിൽ അതിന് പോകണ്ട, വലിയ ഫീസാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അങ്ങനത്തെ സാധനം ഇന്ത്യ ഗവൺമെൻറ്റിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ടാവില്ല, അതിന് അംഗീകാരം ഉണ്ടാവില്ല. പക്ഷേ കോഴ്സ് നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചില പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ചിലപ്പം, പിന്നെ നിങ്ങൾക്കറിയാം ഇപ്പോൾ ചില പ്രത്യേക കോഴ്സുകൾ, ഞാൻ സ്ഥാപനങ്ങൾ പറയുന്നില്ല, വളരെ വ്യക്തമായിട്ട് ഗൾഫിൽ 100,000 രൂപ ശമ്പളത്തിന് ഞാൻ 4 മാസമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഉണ്ടാകാം. പക്ഷേ അത് ഇയാൾ പഠിച്ച കോഴ്സിൻ്റെ മെച്ചം നോക്കിക്കൊള്ളുന്നില്ല, ഒരാളുടെ മെഗ്നാനിമിറ്റിയോ ഒരു അവിടെയുള്ള ഒരു വലിയ എംപ്ലോയറുടെ ഇവന് 4 ലക്ഷം രൂപ ഞാൻ കൊടുക്കാൻ വിചാരിച്ചു എന്നുള്ള സതക്കായിട്ട് കൊടുക്കുന്നതോ അങ്ങനെ ആയിരിക്കാം. അല്ലാതെ ഇതൊരിക്കലും ഇവൻ്റെ ക്വാളിഫിക്കേഷനോട് കൊടുത്ത അല്ലെങ്കിൽ ഈ ക്വാളിഫിക്കേഷനോട് കൊടുത്തായിക്കൊള്ളുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെയുള്ള ഗൾഫ് കൺട്രീസിലും മറ്റൊക്കെ നമുക്ക് ജോലി അറിയോ എന്നുള്ളതാണ് നോക്കുന്നത്. ഞാൻ നേരത്തെ കമ്പ്യൂട്ടറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ആ ജോലി നമുക്കറിയോ എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് പരിചയമുള്ള വളരെ ലിനക്സിൽ വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ, ഗൾഫിൽ വളരെ നന്നായിട്ട് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ, നിങ്ങൾക്കറിയാം അത് കോപ്പിറൈറ്റ് ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ പേഴ്സൻറ്റേജ് ഒന്നും ആർക്കും കൊടുക്കണ്ട. അപ്പോൾ ലിനക്സിൽ വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾ ലിനക്സ് പഠിച്ചിട്ടേയില്ല, അവിടെ ഗൾഫിൽ പോയിട്ട് ലിനക്സ് എങ്ങനെയോ കണ്ട് ഏതോ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇരുന്ന് ഹോബിയായിട്ട് പഠിച്ചിട്ടുണ്ടാക്കി, അത് അയാൾക്കൊരു മെച്ചമായി മാറി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ജോലി കിട്ടുക, അതായത് ജോലി അറിയുന്നുള്ളവർക്ക്. അതുകൊണ്ട് ഇപ്പം ഒരാളിനിപ്പം സേഫ്റ്റി എഞ്ചിനീയറിങ്ങോ ഫയർ എഞ്ചിനീയറിങ്ങോ എന്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ആ കോഴ്സ് കൊണ്ട് ജോലി കിട്ടി എന്ന് നമ്മളാരും വിശ്വസിക്കേണ്ടതില്ല. നമ്മളെ കൂടെ പഠിച്ച ഡ്രൈവർമാരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ഗൾഫിൽ, അവർക്കൊക്കെ ലക്ഷക്കണക്കിന് ശമ്പളം ഉണ്ടാവാം. പക്ഷേ ഒരിക്കലും ഈ ലക്ഷക്കണക്കിന് ശമ്പളം കിട്ടുന്നത് ഇവൻ്റെ ഈ അങ്ങനെയാണെങ്കിൽ എല്ലാ ഡ്രൈവർമാർക്കും ഇത് കിട്ടുമോ? ഇല്ല. അവിടെ ഓട്ടോറിക്ഷ നടക്കുന്ന അല്ലെങ്കിൽ ലോറി ഓടിച്ച് നടക്കുന്ന എല്ലാവർക്കും അവിടെ പോയി കഴിഞ്ഞാൽ അത് കിട്ടിക്കൊള്ളുന്നില്ല. അവനൊരാൾക്ക് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടല്ല,
ഫയർ എൻജിനീയറിങ്ങിന് ഇന്ത്യയിലെ അംഗീകൃതമായിട്ടുള്ള ഒരൊറ്റ ഇത് മാത്രമേ നാഗ്പൂർ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫയർ എൻജിനീയറിംഗ് എന്ന് പറയുന്ന സാധനം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു സ്ഥാപനങ്ങളും ഗവൺമെൻറ് അംഗീകൃതമായിട്ട് വേറെ കൊടുക്കുന്നില്ല. വേറെ സേഫ്റ്റി ആൻഡ് ഫയർ എൻജിനീയർ എന്ന് പറഞ്ഞ് ബി ടെക് കോഴ്സുകളൊക്കെ നമ്മുടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി മറ്റും കൊടുക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഈ ഫയർ എൻജിനീയർ പോലെ തന്നെ വേറെ ചോദിക്കുന്ന ഒരു സാധനമാണ് മർച്ചൻറ്റ് നേവി. മർച്ചൻറ്റ് നേവിക്കും അങ്ങനെ ഗവൺമെൻറ് അംഗീകൃതമായിട്ട് കൃത്യമായിട്ടൊരു കോഴ്സൊന്നുമില്ല. ഈ മറ്റേ നമ്മുടെ ചെന്നൈയിലും മറ്റൊക്കെയുള്ള ചില പ്രൈവറ്റ് സ്ഥാപനങ്ങൾ മർച്ചൻറ്റ് നേവിയിൽ പരിശീലനം നൽകാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാരെ വിളിക്കാറുണ്ട്. ഇനി ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഞാൻ പറഞ്ഞ നമുക്ക് ഗവൺമെൻറ് സർവീസിൽ വളരെയധികം പ്രാതിനിധ്യം നമുക്ക് വളരെ കുറവാണെന്ന്. അപ്പോൾ നമുക്ക് ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും കുട്ടികളെ നമ്മൾ നന്നായിട്ട് പഠിക്കാൻ പറയണം. ഏത് കോഴ്സാണ് നമ്മൾ പഠിക്കുന്നെങ്കിലും എത്ര സബ്ജക്റ്റീവ് ആണെങ്കിലും നമുക്ക് ജനറൽ നോളജ് വേണം. നമുക്കറിയാം നമ്മൾ കോഴിക്കോട്ടെ കളക്ടർ ജയതിലക്ക്, ഡോക്ടർ ജയതിലക്കാണ്. അദ്ദേഹം MBBS മെഡിസിൻ കഴിഞ്ഞ ആളാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരായ പോലും അവർക്ക് ജനറൽ നോളജ് ഉണ്ടെങ്കിൽ, എത്ര പ്രൊഫഷണലായ പോലും ജനറൽ നോളജ് ഉണ്ടെങ്കിൽ അവർക്ക് മറ്റ് മേഖലകൾ തേടിപ്പോവാനും മറ്റ് മേഖലകളിൽ വളരെ നല്ല പോസ്റ്റുകൾ എത്താനും സാധിക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് ഏത് കോഴ്സ് പഠിക്കുന്ന ആളായാലും, ഇപ്പോൾ ഇവൻ ബിടെക് ആയാലും ഇതായാലും, നമുക്ക് ജനറൽ നോളജും നമ്മളുടെ ചുറ്റുപാടിനെ കുറിച്ചുള്ള അത്യാവശ്യം വിവരങ്ങളും, ഹിന്ദു പുരാണങ്ങളിൽ കുറച്ച് വിവരം നമുക്കുണ്ടായിരിക്കണം എല്ലാ കാലത്തും. ഹിന്ദു പുരാണങ്ങളിൽ വിവരം ഉണ്ടാവണമെന്ന് പറയാൻ കാരണം അത് നമ്മുടെ ജനറൽ നോളജിൻ്റെ, മലയാളികളുടെ ജനറൽ നോളജിൻ്റെ ഭാഗമാണ്. നമ്മുടെ അറബിയിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് സാധാരണ വിവരം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അറബി പഠിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഖുർആൻ പഠിക്കണമല്ലോ, അതുപോലെ മലയാളം പഠിക്കുമ്പോൾ ലേശം ഹിന്ദു പുരാണങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ ജനറൽ നോളജിൻ്റെ ഭാഗമാണ്. നമ്മൾ ഏത് കോഴ്സ് പഠിക്കുമ്പോഴും നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഏതെങ്കിലും അഡീഷണൽ കോഴ്സുകൾ എടുക്കുക എന്നുള്ളതാണ്. അഡീഷണൽ കോഴ്സ് പറഞ്ഞാൽ അതിനായിട്ട് മെനക്കെടാണ്ടാത്ത മറ്റ് കാര്യങ്ങൾ. നമുക്ക് ഇഷ്ടംപോലെ ചുറ്റുപാടത്ത് നമുക്ക് സാധാരണ കാണാൻ സാധിക്കുന്ന ഇഷ്ടംപോലെ കോഴ്സുകളുണ്ടല്ലോ. ഞാൻ സാധാരണ പറയാറ് നിങ്ങളെല്ലാവരും ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്നതാണ്. ഈ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുകയെന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികളും തിരിക്കാറാണ്. കാരണം കമ്പ്യൂട്ടറിൻ്റെ യുഗത്തിൽ ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ വറു പഴഞ്ചനായൊരു സാധനമല്ലേ എന്ന്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ടൈപ്പിസ്റ്റ് എന്ന തസ്തികയിൽ ഇന്നും ഗവൺമെൻറ് ആളെ വിളിക്കുന്നുണ്ട്, യൂണിവേഴ്സിറ്റി ആളെ വിളിക്കുന്നുണ്ട്, ഒരു എല്ലാ സ്ഥാപനങ്ങളും ടൈപ്പിസ്റ്റ് എന്ന തസ്തികയിൽ ആളെ വിളിക്കുന്നുണ്ട്. ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് വെറും 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ ഒഴിഞ്ഞ സമയത്ത് മാത്രം വളരെ ചുരുങ്ങിയ ഫീസിൽ പഠിച്ചെടുക്കാൻ പറ്റിയ സാധനമാണ്. അതൊരു സ്കില്ലാണ്. അങ്ങനത്തെ സാധനം അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കമ്പ്യൂട്ടർ വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ ടൈപ്പ് റൈറ്റിംഗ് അറിയുന്നവരാണ്. ഏതെങ്കിലും ഒരു അത്രയധികം ചിലവൊന്നുമില്ലാത്തൊരു കോഴ്സ് നിങ്ങളെ ചുറ്റുപാടത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ടൈപ്പ് റൈറ്റിംഗ് ആവട്ടെ, ചെറിയ കമ്പ്യൂട്ടർ കോഴ്സുകളാവട്ടെ, എന്തെങ്കിലും അത്ര വലിയ ചിലവൊന്നുമില്ലാത്തൊരു കോഴ്സാണെങ്കിൽ അതിന് പറഞ്ഞേക്കാം കുട്ടികളെ. നിങ്ങളുടെ കുട്ടികൾ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ സൈഡ് ബൈ സൈഡായിട്ട് വേറെ കോഴ്സ് പഠിക്കട്ടെ. ഇപ്പോൾ ഈ ടൈപ്പ് റൈറ്റിംഗ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാർ എൻജിനീയറിങ് ഡിപ്ലോമ കഴിഞ്ഞവരാണ്. ഈ ഡിപ്ലോമ കഴിഞ്ഞ ആൾക്കാർ പലപ്പോഴും എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ടൈപ്പിസ്റ്റുമാരായിട്ടാണ് ഇവിടെ ജോലി ചെയ്തിരിക്കുന്നത്. കാരണം അവർ പഠിച്ചിരുന്ന കാലത്ത് കൂടെ ടൈപ്പിംഗ് പഠിച്ചു, അതാണ് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിന് ചേർന്നു. അല്ലാതെ എന്നെ ജോലി വരിക നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആദ്യം കിട്ടിയാൽ കയറുക എന്നുള്ളതും ജോലി കിട്ടുന്നതിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ആദ്യം കിട്ടുന്നത് ഗവൺമെൻറ് സെക്ടറിൽ ആദ്യം കിട്ടുന്ന ജോലി തൂപ്പുകാരനാണെങ്കിൽ, സ്വീപ്പറാണെങ്കിൽ കയറിയിരിക്കണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കാം. നമുക്ക് ഗവൺമെൻറ് ട്രഷറിയിൽ നിന്ന് ശമ്പളം വാങ്ങിക്കുന്ന ഒരു ജോലിയാണെങ്കിൽ ആരും താൻ ഇറങ്ങിപ്പോകും എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് വരില്ല. അതുകൊണ്ട് നമ്മളെ കുട്ടികൾ ഏത് ജോലി കണ്ടാലും, 18 വയസ്സ് കഴിഞ്ഞ് PSC അപ്ലൈ ചെയ്യുന്ന ഏത് സാധനം കണ്ടു കഴിഞ്ഞാലും ചാടി കയറണം. ചാടി കയറി കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ നമുക്ക് ചോദിക്കാൻ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പം എന്ത് ചെയ്യണമെന്ന്. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് കോഴ്സും മെഡിക്കൽ പ്രൊഫഷൻ വെച്ച് ബാക്കി ഏത് സാധനവും പ്രൈവറ്റായി പഠിക്കാനുള്ള സാഹചര്യം ഇന്നുണ്ട്. മിടുക്കരായ കുട്ടികൾക്ക് പ്രൈവറ്റായി പഠിക്കാൻ ഒരു പ്രശ്നം വരില്ല. അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് അതിൻ്റെ പ്രൊബേഷൻ വരെ കഴിഞ്ഞിട്ട് തിരിച്ചൊന്ന് ചേരട്ടെ. ഏതായാലും അങ്ങനെ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. ഒരു സാധാരണ ഒരു ആവറേജ് ഉള്ള എല്ലാ ആരായാലും, ഒരു 18 വയസ്സ് കഴിഞ്ഞ് നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ഏത് കുട്ടികളും ഗവൺമെൻറ്റിൽ ഏത് പോസ്റ്റും, നമുക്ക് പറ്റിയ ഏത് പോസ്റ്റ് കണ്ടു കഴിഞ്ഞാലും ഉടനെ അപ്ലൈ ചെയ്യണം. അതിന് പ്യൂണായാൽ പോലും അപ്ലൈ ചെയ്യണം. കിട്ടിയെങ്കിൽ ചാടി കയറും വേണം. അതുതന്നെയാണ് സ്കോപ്പ് എന്ന് പറയുന്നത്. അതുതന്നെയാണ് നമുക്ക് ഗവൺമെൻറ് സർവീസിൽ അങ്ങനെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അവിടുന്ന് അങ്ങോട്ടുള്ള പിന്നെ അവൻ നോക്കണം, അവൻ നോക്കും ചെന്ന് കഴിഞ്ഞാൽ. അത്യാവശ്യം മിടുക്കനാണെങ്കിൽ അവൻ കയറിപ്പിക്കോളും. അപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് നമ്മൾ അഡീഷണൽ പഠിക്കണം. വേറെ ഇതുപോലെ സ്ഥിരം ആളെ കിട്ടാതെ കിടക്കുന്ന വേറൊരു പോസ്റ്റാണ് ബുക്ക് ബൈൻഡിങ് എന്ന് പറഞ്ഞാൽ KGT നടത്തുന്ന വളരെ ചെറിയ എക്സാമിനേഷൻ. പക്ഷേ എക്സാമിനേഷൻ കഴിഞ്ഞവരെ കമ്മ്യൂണിറ്റിയിൽ കിട്ടാനില്ല. അത് മിക്കവാറും ഈ ട്രൈസം സെൻറ്റേഴ്സും മറ്റൊക്കെ പഠിച്ചു വരുന്ന SC ST മാത്രമായി പോവാണ്. സാധാരണ ഗതിയിൽ മുസ്ലിംസിനെ കിട്ടാനേ ഇല്ല പോസ്റ്റ്. ഈ പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ നമുക്കൊരു ഒരു ജോലി, ഈ ബുക്ക് ബൈൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ മോശമായ ജോലിയൊന്നുമല്ല. മോശം എന്ന് ജോലിയുടെ വലുപ്പ ചെറുപ്പം നോക്കുന്നത് ശമ്പളമാണല്ലോ. അപ്പോൾ ഈ ബുക്ക് ബൈൻഡിങ്ങിന് കിട്ടുന്ന ശമ്പളം ഒരു ടെക്നിക്കൽ സ്റ്റാഫിന് കിട്ടുന്ന ശമ്പളം തന്നെയാണ്, വലിയ മോശമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും ജോലികൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പഠിച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി അഥവാ ഒരു കുട്ടിക്ക് എന്തെങ്കിലും കാരണത്താൽ
ഒരു കുട്ടിക്ക് ഇനിയിപ്പോൾ വീട്ടിൽ നല്ല സാഹചര്യമുണ്ട്, അവൻ എഞ്ചിനീയറായി പറ്റൂ, ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ്, ഇനി അത് കോഴ്സ് റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല, അവൻ എഞ്ചിനീയറായി പറ്റുള്ളൂ, അങ്ങനെ ഇനി പൈസ കൊടുത്ത് ചേരാൻ വിചാരിക്കുകയാണെങ്കിൽ, ഞാനെപ്പോഴും അത് ഡിസ്കറേജ് ചെയ്യുള്ളൂ, പക്ഷേ പൈസ കൊടുത്ത് ചേരാൻ വിചാരിക്കുകയാണെങ്കിൽ ഒരിക്കലും കേരളം ഓപ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം തമിഴ്നാട്ടിൽ കോയമ്പത്തൂരൊക്കെ ചെന്ന് നമുക്ക് നോക്കി തന്നെ അറിയാം, ഇവിടെ ഇരിക്കുന്ന കാട്ടിലിരുത്തോ അല്ലെങ്കിൽ കയ്യിൽ തോളിട്ട് നടത്തുമെന്നും തോളിൽ കൈയിട്ട് നടത്തലെന്നും കോയമ്പത്തൂരോ അല്ലെങ്കിൽ ചെന്നൈയിലോ നമുക്ക് ചെന്നാൽ കാണാൻ സാധിക്കില്ല. അവിടെ കുട്ടികൾ പഠിക്കാനായിട്ട് വരുന്നതാണ്, അവർ ശരിക്കും അക്കാഡമിക്സ് ആണ്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയി പഠിക്കാം, നമ്മൾ കുട്ടികളെ പറഞ്ഞേക്കണമെങ്കിൽ അവിടെ പോയി പഠിക്കട്ടെ അവർ, അല്ലാതെ ഇവിടെ വേണ്ട. അങ്ങനെ ഞാൻ ഇപ്പോഴും ഒന്നുകൂടി പറയുന്നു, ആ സെൽഫ് ഫൈനാൻസിങ് അല്ലെങ്കിൽ സ്വാശ്രയ സ്ഥാപനങ്ങൾ പൈസ കൊടുത്ത് ചേരുക എന്നുള്ളത് ഒരു നല്ല ട്രെൻഡല്ല. ഇനി അഥവാ നിങ്ങൾ അങ്ങനെ ചേരാൻ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രം അവിടെ പോയിട്ട് പഠിക്കുക, പുറത്തെവിടെയെങ്കിലും പോയിട്ട് പഠിക്കുക, ഇവിടെ കേരളത്തിൽ വേണ്ട. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഏതെങ്കിലും കോഴ്സുകൾ നമ്മൾ അഡീഷണൽ കോഴ്സുകൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ എന്തെങ്കിലും ടൈപ്പ് റൈറ്റിംഗ് ഇനിയിപ്പം ഇംഗ്ലീഷ് പഠിച്ചു, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് പഠിച്ച്, കുറച്ച് സ്പെയർ ടൈം ഉണ്ടായിരുന്നു, വെറുതെ ഒരു തമാശ ഇംഗ്ലീഷ് പഠിച്ചു, ഇതൊന്നും വേണച്ചിട്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എവിടെയും ധൈര്യമായിട്ട് പറയുന്ന ഒരു കാര്യം, എനിക്ക് നന്നായിട്ട് അറബി ടൈപ്പ് ചെയ്യാൻ അറിയുന്നു, അറബി ലാംഗ്വേജ് അറിയില്ല മോശമാണ്, പക്ഷേ അറബി നന്നായി ടൈപ്പ് ചെയ്യാൻ അറിയുന്നു. ഇത് എന്തിനു പഠിച്ചു ചോദിച്ചാൽ വെറുതെ പഠിച്ചു, ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാം അറബി. അപ്പോൾ ഇപ്പോൾ കമ്പ്യൂട്ടർ മറ്റൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ പലപ്പോഴും ആരെങ്കിലും സഹായത്തിന് വരാറുണ്ട്, അർജൻറ്റ് മാറ്ററൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരാറുണ്ട്, ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് വെറുതെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്നിട്ട്. അപ്പോൾ അതുപോലെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനായാലും നമുക്ക് പ്രൊഫഷനായാലും എന്തെങ്കിലും എപ്പോഴാണ് നമുക്കതിന് മെച്ചം വരാമെന്നറിയില്ല, എന്തെങ്കിലും അഡീഷണൽ കോഴ്സുകൾ, എന്തെങ്കിലും കൈത്തൊഴിലുകൾ നിങ്ങൾ പഠിക്കുന്ന മെയിൻ സബ്ജക്റ്റിൻ്റെ കൂടെ തന്നെ പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇനി ഏതെങ്കിലും കോഴ്സ് കഴിഞ്ഞ് കുറച്ച് ഇടയ്ക്കൊരു കാലം വരികയാണെങ്കിൽ എന്തെങ്കിലും പഠിക്കുക, ഡ്രൈവിംഗ് ആവട്ടെ എന്തെങ്കിലും ആവട്ടെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ചിലപ്പം നമ്മുടെ കഷ്ടകാലത്തിന് ചില കുട്ടികൾ ആൾ നല്ല ബ്രൈറ്റാണ് നമുക്കറിയും, പക്ഷേ ഇവനൊരിക്കലും ഒരു ഒരു കോഴ്സും പഠിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കഴിച്ചിലായി പോരില്ല, നമുക്കൊരു വിശ്വാസം അങ്ങനെ തോന്നുകയാണെങ്കിൽ, അതായത് ഉഴപ്പനാണെങ്കിൽ സിമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, അവരെ നമുക്ക് ടെക്നിക്കൽ വിടുമ്പോൾ, ടെക്നിക്കൽ സൈഡിലുള്ള പിന്നെ നമ്മൾ അടുത്ത് ആലോചിക്കുക, അങ്ങനെ വിടുമ്പോൾ കഴിയാവുന്ന പെട്ടെന്ന് ഏത് സ്റ്റേജിൽ വെച്ച് നിർത്തിയാലും ജോലി കിട്ടും. ഉദാഹരണത്തിന് ഇലക്ട്രിക്കൽ, ഇലക്ട്രിക്കലും ഇനിയിപ്പോൾ എവിടെ എത്ര പഠിച്ചു കഴിഞ്ഞാലും സാധാരണ വയർമാൻ മുതൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, ഡിവിഷണൽ എഞ്ചിനീയർ വരെ പഠിക്കാൻ പറ്റിയ കോഴ്സാണല്ലോ ഇലക്ട്രിക്കൽ. അതിന് വേറൊന്ന് ഞാൻ പറയില്ല, ടൂൾ ആൻഡ് ഡൈ മേക്കിംഗ്, നമ്മൾ സ്കൂളും മറ്റൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, ഏത് സ്റ്റേജിൽ വെച്ച് നമ്മൾ നിർത്തിപ്പോരാണെങ്കിലും, ഇനി ഡ്രോപ്പ് ഔട്ട്, നമ്മൾ കോഴ്സിൻ്റെ പകുതി വെച്ച് നിർത്തിയിട്ട് പോരുന്ന ആളാണെങ്കിൽ പോലും അതിനതിൻ്റെതായ സ്കോപ്പ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ ഓട്ടോമൊബൈൽ, എല്ലാ കാലവും ഓട്ടോമൊബൈലിൻ്റെ ആവശ്യം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്ന് പറയട്ടെ, ബി ടെക് മറ്റൊക്കെ എടുക്കുമ്പോൾ കഴിയാവുന്ന ഇങ്ങനത്തെ കോഴ്സുകളെടുക്കുക, ടൂൾ ആൻഡ് ഡൈ മേക്കിംഗ്, ഓട്ടോമൊബൈൽ, ഇങ്ങനത്തെ കോഴ്സുകൾ എടുത്തു കഴിഞ്ഞാൽ ഏത് ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ അവൻ ഏറ്റവും ചുരുങ്ങിയതായിട്ട് വണ്ടി റിപ്പയർ ചെയ്യാം റോഡ് സൈഡിലിട്ടിട്ട്. അപ്പോൾ അങ്ങനെയെങ്കിലും അവൻ്റെ ജീവിതം കഴിഞ്ഞു. അങ്ങനെയുള്ള നമ്മൾ ബി ടെക് എടുക്കുകയാണെങ്കിലും ഏത് ഇതെടുക്കുകയാണെങ്കിലും അങ്ങനെയുള്ള സ്കോപ്പ്, അങ്ങനെയുള്ള വിഷയങ്ങൾ ആദ്യം പ്രിഫറൻസ് അതിന് കൊടുക്കുക. ഈ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മറ്റേ ഇത് കമ്പ്യൂട്ടർ സയൻസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ, ഇങ്ങനെ സോഫ്റ്റായിട്ട് മാത്രം ഡീൽ ചെയ്യുന്ന സാധനങ്ങൾ, അതിൻ്റെ സ്കോപ്പ് ഉയരുന്നത് പോലെ തന്നെ പോവുകയും ചെയ്യും. എപ്പോഴാണ് എന്താണ് സംഭവിക്കുക, വളരെയധികം സ്കോപ്പുള്ള എവരി ബബിൾ ഹാസ് ടു ബ്രേക്ക്, വളരെയധികം പെട്ടെന്ന് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് വരുന്ന സാധനം അതേപോലെ പോവുകയും ചെയ്യും. അപ്പോൾ എന്നിങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്ന സിവിൽ അങ്ങനെയുള്ള ബ്രാഞ്ചുകൾ മാത്രം, അങ്ങനെയുള്ള ബ്രാഞ്ചുകൾ കഴിയാവുന്നതും തിരഞ്ഞെടുക്കുക. ഇപ്പം ഇതൊക്കെ സ്പെഷ്യലൈസേഷൻ ഒന്നോ രണ്ടോ പേപ്പേഴ്സ് ഉള്ളൂ, ഇനിയിപ്പോൾ മറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് പിന്നെ അടുത്ത് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി AMI ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാവുന്നുള്ളൂ. AMI എന്ന് പറഞ്ഞിട്ട് അഖില ഇന്ത്യ സെക്കൻഡ് ഉണ്ട്, പ്രൈവറ്റായിട്ട് സ്വന്തമായിട്ട് പഠിച്ചെടുക്കാവുന്ന കോഴ്സുകളാണ്. അപ്പോൾ ആ ഒരു നമുക്ക് വേറെ ഒരു ബ്രാഞ്ചിലെടുത്ത ആൾക്ക് അതിൽ ചേർന്നിട്ട് വേറെ പ്രൈവറ്റായിട്ട് സ്വന്തമായി പഠിച്ചിട്ട് പാസ്സാകുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വേറെ നമുക്ക് എടുക്കുമ്പോൾ ഏത് സ്റ്റേജിൽ നിർത്തി നിർത്തിക്കഴിഞ്ഞാലും നമുക്കുള്ള ഭക്ഷണം, നമ്മുടെ റിസ്ക്, നമ്മുടെ മഹീശത്ത് നമ്മുടെ കയ്യിൽ വരുന്ന അങ്ങനെയുള്ള കോഴ്സുകൾ മാത്രം എപ്പോഴും തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ വളരെ അപൂർവമായിട്ട് മാത്രം, ഇപ്പോൾ നമ്മളെ കുട്ടികളെ ഒരിക്കലും ഞാൻ ITIക്കൊന്നും മറ്റൊന്നും വിടണം എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇനി ടെക്നിക്കലി ആയിട്ട് അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു ജോലി കിട്ടിയിട്ട് അങ്ങനെ വീട്ടിൽ പോറ്റേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് കഴിയെങ്കിലും ITIകൾ തിരഞ്ഞെടുക്കുക. സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്, അങ്ങനെ ITIകൾ തിരഞ്ഞെടുക്കുക. ഇതൊന്നും ഇങ്ങനെയുള്ള ITIകളും മറ്റൊക്കെ തിരഞ്ഞെടുക്കുക. സാധാരണ നമ്മൾ ഈ കുട്ടികളെല്ലാവരും SSC കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടി പാഞ്ഞ് ചെല്ലുന്നതാണ് പ്ലസ് ടു. അതാ വേണ്ടി വെച്ചാൽ സയൻസ് ഗ്രൂപ്പ്, ആ നമുക്ക് ആ ക്രേസ് അത്ര വേണ്ടതാണ് എൻ്റെ അഭിപ്രായം. VHSC കോഴ്സ് നിങ്ങൾ അടുത്ത സ്കൂളിലുണ്ടെങ്കിൽ, തൊട്ടടുത്ത സ്കൂളിൽ എവിടെയെങ്കിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ടെങ്കിൽ അതിന് ചേരണം നിങ്ങൾ. കാരണം ഇത് എൻ്റെ വളരെ എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നതാണ്, എൻ്റെ കുടുംബത്തിലെ അംഗം, എൻ്റെ നേരെ അനിയൻ തന്നെ VHSC
അഗ്രികൾച്ചർ കഴിഞ്ഞ് അവൻ അന്ന് VHSC അഗ്രികൾച്ചർ എന്ന അന്നത്തെ പ്രീ ഡിഗ്രിക്ക് സീറ്റ് കിട്ടാൻ പ്രയാസം ഉണ്ടായതുകൊണ്ടും വേറെ ആരോടും ചോദിക്കാൻ വയ്യ എന്നുള്ളതും VHSC പെട്ടെന്ന് കിട്ടുന്നുള്ളൂ. പക്ഷേ ഈ കക്ഷി ഇത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് BEd കഴിഞ്ഞിട്ട് അവന് ജോലി കിട്ടിയത് ഏകദേശം ടീച്ചറോളം ശമ്പളം വാങ്ങുന്ന ടീച്ചറെക്കാളും ശമ്പളം വാങ്ങുന്ന ഒരു ജോലി അഗ്രികൾച്ചർ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ് കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ VHSCയുടെ ബേസിലാണ്, അഗ്രികൾച്ചർ VHSCയുടെ ബേസിലാണ്. അന്ന് ഇവൻ്റെ കൂടെ പഠിച്ചിരുന്നവരും അതിന് മുമ്പ് ഒരുപാട് കാലം മുമ്പ് പഠിച്ചിരുന്നവരും എല്ലാവരും വളരെ മോശമായ അക്കാഡമിക് റെക്കോർഡ്സ് ഇല്ലാത്ത അക്കാഡമിക് റെക്കോർഡ്സ് അല്ലാത്ത എല്ലാവരും തന്നെ, അത് വളരെ ചുരുങ്ങിയ പേഴ്സൺ മാത്രമേ പുറത്തു നിൽക്കുന്നുള്ളൂ, എല്ലാവരും തന്നെ ജോലി കയറിപ്പോയി. അപ്പം നിങ്ങളെല്ലാവരും തൊട്ടടുത്തുള്ള എന്താണ് MLT ആയിരിക്കാം, ചിലപ്പോൾ മെഡിക്കൽ ലാബ് ടെക്നോളജി ആയിരിക്കാം തൊട്ടടുത്തുള്ള സ്കൂളുകൾ, അതിൽ ചേരുക. എന്തെങ്കിലും തൊട്ടടുത്തുള്ള സ്കൂളുകൾ, അതായത് ഇപ്പം ഒരു ഞാൻ പറയുന്നത് നിങ്ങളാരും പ്ലസ് ടുവിന് പോകണ്ടെന്നല്ല, പ്ലസ് ടുവിന് പോകുന്നത് കുറേ ദൂരം പോയി ഒരു മറ്റേ ബസ്സിലൊക്കെ പോയിട്ട് യാത്ര ചെയ്തിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും കാല് പിടിച്ചൊക്കെ സീറ്റ് വാങ്ങുന്നതിന് പകരം തൊട്ടടുത്ത് ഒരു സ്കൂളിൽ VHSC ഉണ്ടെങ്കിൽ, ഒരു ഗവൺമെൻറ് സ്കൂളിൽ VHSC ഒക്കെ ഹയർ സെക്കൻഡറി നിങ്ങൾ ചേരണം. ഇപ്പോൾ VHSCക്ക് ചില അംഗീകാരം ഇല്ലയെന്നും അംഗീകാരം ഉണ്ടെന്നും അതുകൊണ്ട് ജസ്റ്റ് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. ഗവൺമെൻറ് തരുന്ന കോഴ്സാണ്, അംഗീകാരം ഇല്ലാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. അങ്ങനെ അംഗീകാരം തരാൻ പറ്റില്ല എന്നൊരിക്കലും ആർക്കും പറയാനും പറ്റില്ല. അങ്ങനെ അതിനല്ലേ കോടതിയും പറ്റൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കോഴ്സുകൾ പെട്ടെന്ന് ഒരു ഒരു ജോലിയും കൂടി കയ്യിലിരിക്കുന്ന ഒരു കോഴ്സുകൾ, മെഡിക്കൽ ലാബ് ടെക്നോളജി ആയാലും VHSC ആയാലും വെറ്ററിനറി സയൻസ് ആയാലും അഗ്രികൾച്ചർ ആയാലും ഏതായാലും തൊട്ടടുത്ത് ഒരു VHSC മറ്റുണ്ടെങ്കിൽ അതിന് ചേരുക. അങ്ങനെയുള്ള ഒരു ഒരു കോഴ്സ് എടുത്ത് കഴിഞ്ഞാൽ മെച്ചം എന്ന് വെച്ചാൽ നമുക്കൊരു ജോലിയും കൂടി, ചുരുങ്ങിയ തോതിലെങ്കിലും ഒരു ജോലിയും കൂടി കയ്യിൽ വരികയാണ്. ഇപ്പോൾ അഗ്രികൾച്ചർ എടുത്തിട്ട് വീട്ടിൽ കൃഷി നടത്താം എന്നല്ല അതിൻ്റെ അർത്ഥം, എന്തെങ്കിലും ഒരു ഒരു പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയുള്ള ഒരു സാധനം നമ്മുടെ കയ്യിൽ വരുന്നത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ബി പ്രിപ്പയർഡ് ഫോർ എനിതിങ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ കോഴ്സ് തൊട്ടടുത്തുണ്ടെങ്കിൽ അത് നമ്മൾ ചേർത്തിരിക്കണം. നമ്മൾ കുട്ടികളെ നമ്മൾ പറഞ്ഞയച്ചിരിക്കണം, വളരെ ചുരുങ്ങിയ പൈസ കൊണ്ടുള്ള ഒരു കോഴ്സാണെങ്കിൽ നമ്മൾ ചേർത്തിരിക്കണം. ഇക്കാലത്ത് വേറെ കാര്യം കൂടി അറിയാം, അടുത്ത കാലത്ത് അടുത്ത ഭാവിയിൽ ഇനി വരാൻ പോകുന്നത് ഡോക്ടർമാരെക്കാളും സ്കോപ്പ് വരാൻ പോകുന്നത് ഡെൻ്റലിനാണെന്നും, അതായത് ഡെൻ്റൽ സർജറി BDSക്കാണ് കൂടുതൽ സ്കോപ്പ് വരാൻ പോകുന്നതും. കാരണം നമുക്ക് ആലോചിച്ചറിയാം വായിൽ 32 പല്ലുണ്ട് എന്നുള്ള തന്നെ, ഇപ്പോൾ ഈ 32 പല്ലും അസുഖം വരും. അപ്പോൾ അതുകൊണ്ട് ഇനി കൂടുതൽ ഇത് വരാൻ പോകുന്നതൊക്കെ ഇതിനാണെന്നുള്ളതും ഡെൻ്റൽ അതുപോലുള്ള കോഴ്സുകൾക്കാണെന്നും ആയുർവേദത്തിന് ഇപ്പം തന്നെ MBBSനേക്കാളും കൂടുതൽ സ്കോപ്പ് ഉണ്ട് എന്നുള്ളതും നമുക്കൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന തന്നെയാണ്. ഇപ്പം തന്നെ നമുക്കറിയാം കോഴിക്കോടുള്ള പല മെഡിക്കലി മോഡേൺ മെഡിസിൻ പ്രൊഫഷണലൈസ് ചെയ്ത ആൾക്കാരെക്കാളും കൂടുതൽ തിരക്ക് നമുക്ക് ഹോമിയോ ഡോക്ടർമാരുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ തിരക്കുള്ളതായിട്ട് നമുക്ക് തന്നെ നേരിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾട്ടർനേറ്റീവ് മെഡിസിൻ, ഇപ്പോൾ ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് പറയാൻ വയ്യ, മെഡിസിൻ അതായത് അലോപ്പതി അല്ലാത്ത സാധനങ്ങൾ തന്നെ ഇപ്പോൾ വളരെയധികം സ്കോപ്പ് ഉള്ളതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോഴ്സൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ എത്ര നല്ല ഹയർ റാങ്ക് ഉണ്ടായിക്കഴിഞ്ഞാലും ഇതൊക്കെ നമ്മൾ മനസ്സിലിരിക്കുന്നത് നന്നായിരിക്കും. കൂടുതൽ ഇതിനെ ആ സബ്ജക്റ്റിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരോട് തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കുന്ന നന്നായിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഞാൻ പറഞ്ഞു വേറെ ഏതെങ്കിലും ചെറിയ കോഴ്സുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പഠിക്കാമെന്ന്. അതിപ്പം ഏതെങ്കിലും സാധനം മനസ്സിൽ വെച്ചിട്ട് പഠിച്ചുകൊണ്ട് നമുക്ക് ജോലി കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ വയ്യ, പക്ഷേ അപ്പോൾ കാണുന്ന കോഴ്സുകൾ നമ്മൾ പഠിച്ച് സ്വായത്തമായിട്ട് കയ്യിലുണ്ടായിരിക്കുക. ഈ പഠിക്കുക എന്നുള്ളത് നമുക്ക് ഏത് കോഴ്സ് ഇനിയിപ്പോൾ എത്ര നല്ല ജോലി കിട്ടിയാലും പഠിക്കുക എന്നുള്ളത് പണ്ടൊരു കവി പറഞ്ഞ പോലെ അത് ഏറ്റവും ബാല്യത്തിൽ നമ്മൾ തുടങ്ങിയിട്ട് നമ്മളെ മരണത്തോടുകൂടി മാത്രം അവസാനിപ്പിക്കുന്നതായിരിക്കണം. നമുക്കറിയാലോ നമ്മുടെ മതത്തിൽ പ്രത്യേകിച്ച് ഓരോ വെള്ളിയാഴ്ച നമുക്ക് 2 ആയത്ത് വീതം വെച്ചിട്ട് അതിനനുസരിച്ച് പഠിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഖുർആൻ ആക്കുമ്പോഴത്തേന് നമ്മളെ പഴയ കാരണന്മാരൊക്കെ കണക്കൂട്ടിണ്ടാക്കിയിട്ടുണ്ട്, ഒരു 50 കൊല്ലം ജീവിക്കുന്ന ആൾ ഏകദേശം ഖുർആൻ മുഴുവൻ കേട്ട് കഴിയും ഒരു പള്ളിയിൽ നിന്നാണ്. അപ്പോൾ അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ കോഴ്സ് കഴിഞ്ഞ് ഒരു ജോലി കഴിഞ്ഞാലും നിങ്ങൾ നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കണം. കാരണം ഒരു ഒരു ജോലി അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആരും ഇതറിയില്ല എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവരുത്. പിന്നെ അവസാനമായിട്ടൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇനിയിപ്പം എത്ര നമ്മൾ ക്വാളിഫൈഡ് ആയാലും എത്ര തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് ജോലി തരേണ്ടതും മറ്റും നമ്മളാരുമല്ല, അത് ദൈവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് ചിലപ്പം നമ്മൾ വിചാരിച്ചോടത്ത് എത്താൻ പറ്റിയില്ല എന്ന് വരിക, അഥവാ എത്താൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മൾ വിചാരിക്കുക ഇത് ഹയറിനാണ്, ഇത് മറ്റ് ഗുണത്തിനാണ്. ഇപ്പോൾ നമുക്ക് പലപ്പോഴും പല ജോലികൾ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായിട്ട് പോയിട്ടുണ്ടാവാം. പലപ്പോഴും നമ്മൾ പലയിടത്തുനിന്നും നമ്മൾ തഴയപ്പെട്ടിട്ടുണ്ടാവും. വളരെ കോഴിക്കോട് വെച്ചിട്ട് തന്നെ വളരെ നന്നായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് വളരെ സന്തോഷത്തോടുകൂടി ഇറങ്ങിയെന്ന് കൺഗ്രാജുലേഷൻ കേട്ട് പോയായിരിക്കും. വി ആർ സോറി ടു ഇൻഫോം യു ദാറ്റ് എന്ന് പറഞ്ഞ കത്ത് കിട്ടിയിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അറിയുന്നത് ഇത് ഇങ്ങനെ മാത്രം പോയാൽ പോരാ, അതിന് കുറച്ച് ഇൻഫ്ലുവൻസും മറ്റൊക്കെ വേണ്ടിയിരുന്നു ഒക്കെ പിന്നെയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ആരുടെത്തും ഇൻഫ്ലുവൻസ് ഒന്നും പോവാത്ത തന്നെ അൽഹംദുലില്ലാ നമുക്കൊക്കെ ജോലി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ജോലി കിട്ടുകയും ചെയ്യും, നമ്മളെ സമൂഹത്തിൽ ഓരോരുത്തർക്കും കിട്ടണം. ഇതാണ് ECGCയുടെ ആളെന്നുള്ള നിലക്ക്, നമ്മുടെ സമുദായത്തിനെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും കഴിയുമെങ്കിൽ ഗവൺമെൻറ് സർവീസ് തന്നെ തന്നെ, അതിൽ കുറച്ചാൾക്കാരെങ്കിലും എൻ്റെ ഒരു സ്വാർത്ഥ എന്നുള്ള നിലക്ക് കലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ വരണം എന്നാണ്. ഇനോഗറേറ്റഡ് ബൈ ഓണറബിൾ ഫോമർ മിനിസ്റ്റർ ഫോർ എഡ്യൂക്കേഷൻ മിസ്റ്റർ ET മുഹമ്മദ് ബഷീർ അറ്റ് കോഹിനൂർ
on 27 September 2003. Our achievements: Army Pre-Recruitment Camp at PSMO College, Tirurangadi, under the leadership of Colonel Krishnaswamy and Major Naveen, on 13 June 2004. PSC coaching classes for LDC primary teachers, Arabic lecturers at ECGC headquarters on 14 April 2005. Spot 2004. Resource Persons Training Camp, inaugurated by Dr. Shaukat Ali, Professor King Abdulaziz University, Jeddah, at Tenipalam on 21st August 2004. Orientation Camp for Parents. Motivation and Activation Classes at different schools and colleges. Gallup 2005. A Refreshment Course for Arabic College Teachers on 13th November 2005. KSR Coaching Program at Kohinoor on 27th November 2005. Guidance Classes for Higher Secondary Students on 9th December 2005. SMART, a Continuous Empowerment Program for Arabic College Students. നമ്മൾ സാധാരണഗതിയിൽ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മൾ മുസ്ലിം ഫാമിലീസിലാണ്, പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ശമ്പളം കിട്ടുന്നത്. അപ്പം വെറും ശമ്പളം മാത്രമല്ല നമ്മളുടെ ജോലിനെ നിർണ്ണയിക്കുന്നത്, നമ്മളെ സാറ്റിസ്ഫാക്ഷൻ കൂടിയാണ്. കടമാനം ശമ്പളം ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് ഭയങ്കര ശമ്പളം കിട്ടിക്കൂടായില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മളെ വിദ്യാഭ്യാസം ശമ്പളം തമ്മിൽ. സാന്ത്വനം കൗൺസലിംഗ് സെന്റർ, ഇനോഗ്രേറ്റഡ് ബൈ ഓണറബിൾ ഫോമർ മിനിസ്റ്റർ ഫോർ എഡ്യൂക്കേഷൻ മിസ്റ്റർ ഇ ടി മുഹമ്മദ് ബഷീർ അറ്റ് പാരമൗണ്ട് ടവർ, കാലിക്കറ്റ് ഓൺ 29th January 2006. Residential Camp for Plus 2 SSLC students at Mongam Arabic College on 14th April 2006. Educational Workshop held at Karavattur on 18th June 2006. Effective Coaching Program for JRF NET Test at Kohinoor. Spot 2006. Resource Persons Training Program, 4th and 5th September 2006 at Jamia Salafia, Pulikkal. Certificate Course in Personality Development and Counseling, 24th November to 3rd December at ECGC Headquarters. Namukariyam, nammude samsthanam സാമ്പത്തിക രംഗത്തും മറ്റ് രംഗങ്ങളിലൊക്കെ അനുദിനം വികസനത്തിൻ്റെ പാതയിലാണ്. ചില ഗൾഫ് പണം പോലുള്ള മറ്റു ചില സാധ്യതകൾ കേരളം പോലുള്ള നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടായതിൻ്റെ ഫലമായി സാമ്പത്തിക രംഗത്ത് കേരളം ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരോഗ്യരംഗത്ത് വളരെ നല്ല വളർച്ചയുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും മാനസിക പ്രശ്നങ്ങളും സംഘർഷങ്ങളും അതുപോലുള്ള ഒരുപാട് മാനസികമായ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തരണം ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്നും ഒരുപാട് ശ്രമങ്ങളുണ്ടായിട്ടും ഇത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആളുകളിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി നമ്മളോട് പരിചയപ്പെടുന്നത് മേധാ പട്കർ ടീമാണ്. അസ്സലാമു അലൈക്കും. എനിക്ക് ഗ്രൂപ്പിലെ മെമ്പറായി കിട്ടിയത് അവരുടെ പേര് അബ്ദുൽ ഗഫൂർ. അസ്സലാമു അലൈക്കും. എൻ്റെ പാർട്ണർ, നമ്മുടെ സഹോദരൻ ഇർഷാദ് ഇബ്രാഹിം. Representation of ECGC at Salvation International Exhibition. Educational Guidance, Career Guidance and Course Selection, Career Conferences, Employment Registration,
different types of counseling, service seekers registration, our future programs and plans, marriage counseling center, auditorium cum lecture hall, multimedia library, civil services coaching center, ECGC mobile unit, ECGC sub-centers at Cochin and Trivandrum, our advisory board, E.T. Muhammad Bashir, ex-minister for education, Kerala, Professor K.A. Jaleel, former vice-chancellor, Calicut University, Professor U. Muhammad, retired principal, Farooq College, 4. Dr. Shaukat Ali, King Abdulaziz University, Mr. Abdul Rahman Salafi, secretary.